ഹായ്, ഗുഡ് ഈവനിങ് ഓൾ. തിരുവനന്തപുരത്തെ സഭ സംഘടിപ്പിക്കുന്ന കോമ്പസ് എന്ന ഈ വെബിനാർ സീരീസിലേക്ക് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളുടെ വിലപ്പെട്ട സമയം ഈ ഒരു വെബിനാർ സീരീസിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെലവഴിച്ചു എന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് അതുൽ സന്തോഷ്. ഞാൻ വയനാട് ജില്ലയിലാണ് താമസം. കുറച്ച് നാളുകളായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ പഠിക്കുകയാണ്. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ഇതിനോടകം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ ആകെ മാറ്റിമറിച്ച ഒരു മഹാമാരിയാണ് COVID-19. ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, സാമ്പത്തിക രംഗത്തും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടും വ്യക്തികളുടെ ജീവിതത്തിൽ പോലും വളരെയധികം വലിയ ചോദ്യങ്ങളും പ്രതിസന്ധി ഉയർത്തിയ ഒരു ഒരു മഹാമാരിയാണ് COVID-19. വിൻസ്റ്റൺ ചർച്ചിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നെവർ ലെറ്റ് എ ക്രൈസിസ് ഗോ വേസ്റ്റ്. ഒരു പ്രതിസന്ധി നമ്മൾ അതിനെ കുറിച്ച് പഠിക്കാതെ അല്ലെങ്കിൽ ഒരു ഉപകാരമില്ലാതെ വിടരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ COVID-19 ഈ മഹാമാരിയെ കുറിച്ച് ഒരല്പം കാര്യങ്ങൾ ചിന്തിക്കാം. ഈ മഹാമാരി ഉയർത്തുന്ന വെല്ലുവിളികൾ, ഈ മഹാമാരി ഉയർത്തുന്ന ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് ഒരല്പം കാര്യങ്ങൾ പഠിക്കാം, നമ്മുടെ ജീവിതത്തെ കുറിച്ച് ഒരല്പം കാര്യങ്ങൾ ചിന്തിക്കാം. അതിനായിട്ട് ഇന്നത്തെ ചിന്തകൾ നയിക്കുവാനായിട്ട് നമുക്ക് നമ്മോടൊപ്പം ഉള്ളത് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള മിസ്റ്റർ PC ബെന്നിയാണ്. ഇദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഇന്റർവെൻഷൻ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. സമകാലീന വിഷയങ്ങളിൽ ധാരാളം പഠിക്കുകയും എഴുതുകയും ഒരു ചിന്തകൻ, എഴുത്തുകാരൻ, പ്രഭാഷകൻ എന്നീ നിലകളിലെല്ലാം അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് മിസ്റ്റർ PC ബെന്നി. ഏറെ സ്നേഹത്തോടെ, ഏറെ ആദരവോടെ ബെന്നി അവരുടെയും ഞാൻ ഈ ഒരു വെബിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നമ്മുടെ വെബിനാറിലേക്ക് കടക്കാം. വൺസ് അഗെയിൻ ഐ വെൽക്കം ഓൾ ആൻഡ് മിസ്റ്റർ PC ബെന്നി, ഓവർ ടു യു. Thank you, Adil. A very warm good evening and hearty welcome. This is indeed a very warm evening, very unusual for this period of time in a place like Kerala. As you all know, we used to get drizzling in July, but now it's very hot. We know that climate has been changed, and it is not only climate, but every aspect of human life has been changed a lot, and that's why we have come to this discussion, this seminar. And I feel it is a great privilege for me to engage you with something which is very important pertaining the destiny and the purpose of life, something very relevant and something very significant. Have you heard of Angola prison? Angola prison is one of the maximum security prison in the United States. But it belongs to the Louisiana state, and it has an inmate capacity of more than 6,000. And most notorious, most vilest offenders are being put into sentence and brought to jail. And as you know, it's a very horrific place to imagine. offenders all from every part of the state, a nation, are brought there, and most of them are in life imprisonment. That means they will spend their entire life in the jail. They will come there, they will live there, and they will die there. They will never come out. So naturally, that place become very horrific, and even for the jail officials, the wardens, managing such criminals is going to be a big task. And that was the history. Every now and then clashes happen. These sorts of gang fights, stabbing, and brutality, rape, all sort of criminal happenings will happen there now and then. And it's going to be a very difficult task for officials to contain such a criminal activity, because
the nature and the background of the criminals live in that prison is ascribing to that criminality. So after 1995, something different happened, some miraculous thing happened. How that happened and what was behind that change, that reformation, that we will come to later in the session. Now, let it be a suspense. Before going any further, I want your attention and I want you to do something which is important for this session. And now you will have a form to fill up in the chat box that will come in the chat box. And you can fill that form. In that form, whether you are comfortable with the Malayalam or English, your choice of your language can be selected. And including other things, what are the topics that you wish to discuss in this seminar, that also you can make a selection. And you can take a few seconds for that. And everybody, please look into the chat box and fill the questions. And that will help us to go ahead with the seminar. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം തീർച്ചയായിട്ടും വളരെ സവിശേഷതയുള്ള കാലഘട്ടമാണ്. തുടക്കത്തിൽ തന്നെ അതുൽ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. സമീപകാലത്തൊന്നും നമ്മൾ ഇതുപോലെ ഒരു സാഹചര്യത്തെ അഭിമുഖീകരിച്ചിട്ടില്ല. ഒരുപക്ഷെ പഴയ ചരിത്രം പരിശോധിക്കുന്ന പലരും ഇത്തരത്തിലുള്ള ചില സന്ദർഭങ്ങളെങ്കിലും ഓർത്തെടുക്കാറുണ്ട്. അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുമുണ്ട്. 1818, അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആരംഭ കാലഘട്ടത്തിൽ സ്പാനിഷ് ഫ്ലൂ എന്ന ഒരു വലിയ ഒരു പകർച്ചവ്യാധി ഉണ്ടായിരുന്നു. അത് യൂറോപ്പ് യൂറേഷ്യ പ്രദേശങ്ങളിലൊക്കെ വ്യാപിച്ചു. ഏകദേശം 10 കോടിയോളം ജനങ്ങൾ അതിന്റെ ഫലമായിട്ട് മരണപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. പക്ഷേ അതിനെ അതിജീവിച്ച ആരെയും നമ്മളിതിനെ കണ്ടിട്ടില്ല. നമ്മൾ ചരിത്രത്തിൽ വായിച്ച അറിവേ അതിനെ ശ്രമിക്കുള്ളൂ. ഒരുപക്ഷെ അതിനു മുമ്പ് ഉണ്ടായിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മഹാമാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ബ്ലാക്ക് ഡെത്ത് ആണ്. അത് 14 നൂറ്റാണ്ടിന്റെ മധ്യ കാലഘട്ടത്തിലാണ് സംഭവിച്ചത്. ഏകദേശം 20 കോടിയോളം ജനങ്ങൾ അതിന്റെ ഫലമായിട്ട് മരണപ്പെട്ടു എന്നാണ് ചരിത്രം അതിനെക്കുറിച്ച് പറയുന്നത്. പിന്നീട് 1990s ആഫ്രിക്കയിൽ ആരംഭിച്ച HIV/AIDS അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മഹാമാരി, അതിനെ മഹാമാരി എന്ന് വിശേഷിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത് മിക്കവാറും ആഫ്രിക്കൻ വൻകരയിൽ തന്നെ ഒതുങ്ങി നിന്നു. പക്ഷെ അത് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയ ഒരു ദുരന്തം ഉണ്ടായത് എന്നതിനെ കുറിച്ച് പറയാറുണ്ട്. പക്ഷെ അത് പല കാരണത്താൽ അവിടെ ലിമിറ്റഡ് ആയി നിന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീട് ഇപ്പോൾ കോവിഡ് മഹാമാരി വന്നിരിക്കുകയാണ്. കോവിഡ് മഹാമാരി വന്നപ്പോൾ ലോകത്ത് നമ്മുടെ ഇന്ത്യയിൽ ഏകദേശം 40 ലക്ഷത്തോളം ആളുകൾ മരണപ്പെട്ടു. 40 ലക്ഷത്തോളം ആളുകളുടെ മരണം ഇതിന്റെ ഫലമായിട്ടുണ്ടായി. ഒരുപക്ഷെ മരണം മാത്രമല്ല, ജീവിതത്തിന്റെ മൊത്തം കാര്യങ്ങളിൽ ഇത് ഉണ്ടാക്കിയ വലിയ മാറ്റത്തെക്കുറിച്ച് നമുക്ക് നമ്മുടെ കണ്ണിന് മുമ്പിൽ തന്നെ കാണുന്ന യാഥാർത്ഥ്യമായിട്ട് നിൽക്കുന്നു എന്നത് നമുക്കറിയാമല്ലോ. പല കാഴ്ചകളും വളരെ സങ്കട കാഴ്ചകളാണ്. ഒരുപക്ഷെ നമ്മുടെ വലിയ സിറ്റികളിൽ നടന്നതും പത്രങ്ങളിലൂടെയും TVയിലൂടെയും നമ്മൾ കണ്ടതുമായിട്ടുള്ള കാഴ്ചകളൊക്കെ തീർച്ചയായിട്ടും വളരെ നിരാശപ്പെടുത്തുന്ന സ്തോപജനകമായിട്ടുള്ള കാഴ്ചകൾ തന്നെയായിരുന്നു എന്നതിന് സംശയമില്ല. നമ്മുടെ രാജ്യ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ തന്നെ എത്ര ദുരന്തമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ ഒരു രാജ്യത്തിന്റെ തലസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഭീകരമായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു ഈ രണ്ടാം വേവിന്റെ ആരംഭത്തിൽ ഡൽഹി കണ്ടതും നാം ഒക്കെ അതിനെക്കുറിച്ച് കേട്ടതും. എന്റെ ഒരു സുഹൃത്ത് ഡൽഹിയിൽ നിന്ന് വിളിച്ച് ആ കാഴ്ചകളെ കുറിച്ച് അദ്ദേഹം കണ്ടതിനെ കുറിച്ച് ഒക്കെ വിവരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ അറിയാവുന്ന ചില ആളുകൾ, ഡൽഹി സ്വദേശികളായിരുന്ന ചില ആളുകൾ, അവരനുഭവിച്ച വേദനകളെ കുറിച്ച്, പ്രയാസത്തെ കുറിച്ച് അദ്ദേഹം വിവരിച്ചു. അദ്ദേഹം പറയുകയാണ്, അടുത്ത് താമസിച്ചിരുന്ന ഒരു വ്യക്തിക്ക് കോവിഡിന്റെ ആരംഭമുണ്ടായി, ശ്വാസമുട്ടലുണ്ടായി, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അതിനുവേണ്ടി ആംബുലൻസ് തിരഞ്ഞു നടന്നപ്പോഴും ഒരു ആംബുലൻസ് കിട്ടാനില്ല. അടുത്ത ഒരു സൗകര്യമുള്ള ആശുപത്രി 7 കിലോമീറ്റർ അപ്പുറത്താണ്. അവസാനം വളരെ പരിശ്രമിച്ച് ഒരു ആംബുലൻസ് കണ്ടെത്തിയപ്പോൾ ആംബുലൻസിന് അവർ ചോദിച്ച ചാർജ്
25,000 രൂപയാണ്, 4 ലക്ഷം രൂപ 7 കിലോമീറ്റർ ദൂരത്തേക്ക് രോഗിയെ കൊണ്ടുപോകാൻ. അതുപോലെ ഒരു ചെസ്റ്റിന്റെ എക്സ്റേ എടുക്കാൻ വേണ്ടി, ചെസ്റ്റ് എക്സ്റേ എടുക്കാൻ വേണ്ടി കൊടുക്കേണ്ടി വന്നത് 5,000 രൂപയാണ്. സാധാരണ 50 രൂപയ്ക്കോ അല്ലെങ്കിൽ 100 രൂപയ്ക്കോ ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ്. ജനങ്ങൾ ആശുപത്രികൾക്ക് മുമ്പിൽ കാവൽ കിടക്കുകയും ഇനി എങ്ങാനും ആശുപത്രിയിൽ എത്തിപ്പെട്ടാൽ തന്നെ അവിടെ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലേക്ക് പ്രവേശനം കിട്ടാൻ അല്ലെങ്കിൽ ഒരു ഓക്സിജൻ സഹായം കിട്ടാൻ വേണ്ടി കാത്തു കിടക്കുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. വളരെ ദുരന്തപൂർണമായിട്ട കാഴ്ചകളാണ് അവിടെ നടന്നത് എന്നതിന് സംശയമില്ല. അതിനിടയിൽ ഒരു കാര്യം പറഞ്ഞു കൊടുക്കട്ടെ, ഞാൻ ആവശ്യപ്പെട്ടതുപോലെ നിങ്ങൾ പ്രതികരിച്ചതിന് നന്ദി. പ്രത്യേകിച്ച് ഏത് ഭാഷയിലാണ് സംസാരിക്കേണ്ടതിനെ കുറിച്ച് ഭൂരിപക്ഷം ആളുകളും മലയാളം എന്ന് താല്പര്യം കാണിച്ചു, അതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇനിയും നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ ചോദിക്കുന്നതനുസരിച്ച് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ഇത്തരം ദുരന്ത കാഴ്ചകൾ നമ്മുടെ മുമ്പിൽ അങ്ങനെ നിറഞ്ഞു വരുമ്പോൾ നമുക്ക് അതിനെ 3 വീക്ഷണകോണിലൂടെ സമീപിക്കാനായിട്ട് സാധിക്കും. പല വീക്ഷണകോണും സാധ്യമാണെങ്കിൽ പ്രധാനപ്പെട്ട 3 വീക്ഷണകോണുകളിലൂടെ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളെ സമീപിക്കാം. ഞാൻ അതിന്റെ ചുരുക്കത്തിൽ ഒന്ന് പറയാം. ഒന്നൊരു രാഷ്ട്രീയ സമീപനമാണ്, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പെർസ്പെക്റ്റീവാണ്, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് അത് വളരെ വ്യാപകമായിട്ട് നമുക്ക് കാണുകയുണ്ടായി. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിൽ ജനങ്ങളിങ്ങനെ വലിയ വ്യതിയിലൂടെ കടന്നു പോകുന്നു, പ്രയാസത്തിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം അവസരത്തിൽ ഉയരുന്നില്ല, ആവശ്യമുള്ള സൗകര്യങ്ങൾ ആളുകൾക്ക് ഒരുക്കുന്നില്ല, എന്തുകൊണ്ട് നിസ്സംഗത, എന്തുകൊണ്ട് ഇത്രമാത്രം അലംഭാവം എന്നുള്ള നിരവധി ചോദ്യങ്ങൾ അത് പത്രത്താളുകളില് പിന്നെ ചാനൽ ചർച്ചകളിലൊക്കെ നമുക്ക് ധാരാളം കണ്ടതാണ്. പിന്നെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഇതിന്റെ ധാർമ്മിക നൈതിക പ്രശ്നങ്ങളെ കുറിച്ചാണ്. എന്തുകൊണ്ട് മനുഷ്യൻ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ അഭിമുഖീകരിക്കുന്നു, എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യൻ എത്രമാത്രം ദുർബലനാകാൻ, മനുഷ്യൻ എത്രമാത്രം ബലഹീനനാവാൻ, ഇതുപോലെ പകച്ചു നിൽക്കാൻ ആവശ്യമുണ്ടോ, അതാണോ മനുഷ്യനെ കുറിച്ചുള്ള നിയോഗം എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നു, ആ ചോദ്യങ്ങൾ. അതേപോലെ ഈ ചോദ്യങ്ങൾക്ക് അപ്പുറത്താണ് മൂന്നാമത്തെ പെർസ്പെക്റ്റീവ്, അല്ലെങ്കിൽ മൂന്നാമത്തെ വീക്ഷണം എന്ന് പറയുന്നത്. അത് കുറെ കൂടി അനുഭവപരമായിട്ടുള്ള വ്യക്തി തലത്തിലുള്ള ഒരു പ്രതികരണമാണ്. എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് ഈ അസുഖം ബാധിക്കുകയോ, അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിൽ തന്നെ, വീട്ടിൽ തന്നെ ഒരാള് ഈ അസുഖം ബാധിച്ച് മരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടി വ്യത്യസ്തമായ നിലയിലാണ് നമ്മൾ അതിനെ സമീപിക്കുക. അത് വലിയ വേദനയും വലിയ പ്രയാസവും വലിയ വേർപാടിന്റെ ദുഃഖവും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയും അതിനെക്കുറിച്ച് വളരെ സങ്കടവും വേദനയും വിഷമവും ഒക്കെ നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള 3 വീക്ഷണകോണിലൂടെ നമുക്ക് ഈ പ്രശ്നത്തെ സമീപിക്കാം. എങ്കിലും ഞാൻ പ്രധാനമായിട്ട് അതിന്റെ ധാർമ്മിക നൈതിക വശത്തെക്കുറിച്ചും അനുഭവപരവും വ്യക്തിപരമായിട്ടുള്ള വശത്തെക്കുറിച്ചും സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം രാഷ്ട്രീയ ചർച്ചകൾ ധാരാളം കേട്ടതാണ്, അതിന് ഈ ഇത്തവണ സമയമെടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മറ്റൊരു സമയത്ത് മറ്റൊരു വേദിയിൽ ചർച്ച ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് അതിന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വശത്തെ ഊന്നിക്കൊണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കാം. മനുഷ്യന് ഈ പ്രപഞ്ചത്തെ വീക്ഷിക്കാനായിട്ട്, ഈ പ്രപഞ്ചത്തിലെ കാര്യങ്ങൾ വീക്ഷിക്കാനായിട്ട് രണ്ട് പ്രധാനപ്പെട്ട ഉപകരണങ്ങളുണ്ട്. നമ്മളതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, നമുക്കറിയാം. ഒന്ന്, നമുക്ക് നമ്മുടെ സൂക്ഷ്മ ലോകത്തെ വീക്ഷിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന മൈക്രോസ്കോപ്പുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കോവിഡിനെ കുറിച്ച് പറയുമ്പോൾ, അതേപോലെ സൂക്ഷ്മ അണുക്കളെ കുറിച്ച് സംസാരിക്കുമ്പോൾ, മൈക്രോ ഓർഗാനിസത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ വൈറസ് ബാക്ടീരിയ പോലെയുള്ള മൈക്രോ ഓർഗാനിസത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അതിന്റെ ലോകം നമുക്ക് കാണിച്ചു തരാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് മൈക്രോസ്കോപ്പ് ആണ്, അല്ലെങ്കിൽ സൂക്ഷ്മ ലോകത്തെ കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ച തരുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. അതേപോലെ തന്നെ നമുക്ക് വിശാലമായ ലോകത്തെക്കുറിച്ച്, സ്ഥൂലമായ ലോകത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാഴ്ചയ്ക്കും നമ്മുടെ നോട്ടത്തിനും അപ്പുറത്തുള്ള പ്രപഞ്ചത്തെക്കുറിച്ചൊക്കെ നമ്മളെ കാണാൻ സഹായിക്കുന്ന മറ്റൊരു ഉപകരണമുണ്ട്, അത് ടെലിസ്കോപ്പ് ആണ്. നമുക്കറിയാം ഈ രണ്ട് ഉപകരണങ്ങൾ രണ്ട് വ്യത്യസ്ത വീക്ഷണങ്ങളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. നമ്മൾ ഈ പ്രശ്നത്തെ സമീപിക്കുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ കാണാം, നമ്മുടെ ഇവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം ഒരു സൂക്ഷ്മ ലോകത്തിന്റെ, സൂക്ഷ്മ രോഗാണുവിന്റെ പ്രശ്നമാണ്. എന്നാൽ ഇതേപോലെ തന്നെ വിശാലമായ ലോകത്തേക്ക് നോക്കുമ്പോഴും നമ്മൾ എത്ര നിസ്സാരനാണെന്നും ചെറുതാണെന്നും നമ്മൾ എത്ര ബലഹീനരാണെന്നും അശക്തരാണെന്നും ഒക്കെ തിരിച്ചറിയുന്ന മറ്റൊരു കാഴ്ചയുണ്ട്. അത് പലരും ഇതിനു മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. ആ കാഴ്ചകൾ വിശാലമായ ലോകത്തേക്ക് നോക്കി, വിശാലമായ പ്രപഞ്ചത്തേക്ക് നോക്കി, അതിന്റെ അതിവിസ്തൃതിയിൽ അങ്ങനെ മനം നിറഞ്ഞ് കണ്ണു നിറഞ്ഞ് നിൽക്കുമ്പോൾ, ഞാൻ എത്ര ചെറുത്, ഈ ഭൂമി എത്ര ചെറുത്, നമ്മൾ എത്ര നിസ്സഹായം എന്ന് പറയുന്ന ഒരു കാഴ്ചയുണ്ട്. അങ്ങനെയുള്ള നിരവധി കാഴ്ചകൾ പല ആളുകൾ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. പല എഴുത്തുകാരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
അത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് ശാസ്ത്ര ലോകം തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് ദ പെയിൻ ബ്ലൂ ഡോട്ട് എന്ന് പറഞ്ഞ ഒരു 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 ഫോട്ടോ. ആ ഫോട്ടോ കാൾസാഗനാണ് ആ പേരിട്ടത്. കാൾസാഗൻ അമേരിക്കയിൽ ജീവിച്ചിരുന്ന ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധനായ അസ്ട്രോഫിസിസ്റ്റാണ്, അസ്ട്രോണോമറായിട്ട് അറിയപ്പെടുന്നു. അതേപോലെ നിരവധി മേഖലകളിൽ, ശാസ്ത്രത്തിന്റെ നിരവധി മേഖലകളിൽ കയ്യൊപ്പ് പതിപ്പിച്ച വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു ജ്യോതി ശാസ്ത്രജ്ഞനാണ് കാൾസാഗൻ. അദ്ദേഹം അദ്ദേഹം ഒരു ഫോട്ടോ, ആ ഫോട്ടോയെ അദ്ദേഹം പ്രസിദ്ധമാക്കി തരുന്നു. ഈ ഫോട്ടോ വാസ്തവത്തിൽ പുറത്ത് വിട്ടത് നാസയാണ്, അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള നാസയാണ്. നാസ ഈ ഫോട്ടോ എടുത്തത് റിയൽ ഫോട്ടോയാണ്. നമ്മള് ചിത്രകാരന്റെ ഭാവനയിൽ സൗരയൂഥത്തെ കണ്ടിട്ടുണ്ട്, എന്നാൽ ഒരു യഥാർത്ഥ ഫോട്ടോ എങ്ങനെ ഇരിക്കും എന്നതിനെ കുറിച്ച് അദ്ദേഹം കാണിച്ചത് എന്നാണ് ഈ ഫോട്ടോയിലൂടെ. വോയേജർ എന്ന ഒരു ബഹിരാകാശ ഉപഗ്രഹം, അത് അമേരിക്ക വിക്ഷേപിച്ചതാണ്. വോയേജർ ഒന്നും രണ്ടും, അത് ഏതാനും ദിവസത്തെ ഇടവേളക്കുള്ളിലാണ് വിക്ഷേപിച്ചത്. അതിന്റെ ദൗത്യം സൗരയൂഥത്തെ, നമ്മൾ ഉൾപ്പെട്ട് നിൽക്കുന്ന, ഭൂമി ഉൾപ്പെട്ട് നിൽക്കുന്ന സൗരയൂഥത്തെ പര്യവേക്ഷണം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ അത് ഭൂമിക്ക് പുറത്തേക്ക് പോയി മറ്റുള്ള ഗ്രഹങ്ങളെയൊക്കെ അത് പര്യവേക്ഷണം ചെയ്ത് അങ്ങനെ സൗരയൂഥത്തിന്റെ പുറത്തേക്ക്, അതായത് 8 ഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന, സൂര്യന്റെ കേന്ദ്രമായിട്ട് ചുറ്റുന്ന 8 ഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന സൗരയൂഥത്തിന്റെ പുറത്തേക്ക് അങ്ങനെ പോയി. അങ്ങനെ പോയി പോയി സൗരയൂഥത്തിന്റെ പുറത്തെത്തി, സൗരയൂഥം കടന്ന് പിന്നെയും മുന്നോട്ട് പോകും എന്നുള്ള നില വന്നപ്പോൾ കാൾസാഗൻ നാസയോട് ആവശ്യപ്പെട്ടു, നമുക്ക് ഈ വോയേജറിന് തിരിച്ചു വെച്ച് ഭൂമി ഉൾപ്പെടുന്ന സൗരയൂഥത്തിന്റെ ഒരു ഫോട്ടോ എടുത്താലോ എന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രകാരം നാസ ഈ വോയേജറിന്റെ ക്യാമറ കണ്ണുകൾ അവസാനമായിട്ട് ഒന്നുകൂടി തുറന്നു വെച്ച് തിരിച്ചൊരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയാണ് പിൽക്കാലത്ത് പ്രസിദ്ധമായി തരുന്ന ഈ പെയിൽ ബ്ലൂ ഡോട്ട്, നരച്ച നീലപ്പൊട്ട് എന്നറിയപ്പെടുന്ന ഈ ഫോട്ടോ. ആ ഫോട്ടോയില് ഒരു, നിങ്ങൾക്ക് കാണാം, ഒരു ചുവന്ന വട്ടത്തിനുള്ളിൽ ഒരു ചെറിയ ഒരു പൊട്ടുണ്ട്. ആ പൊട്ടാണ്, അതാണ് ഭൂമി. അത് അവർ വരച്ച് കാണിച്ചു തന്നില്ലായിരുന്നു, നമുക്ക് കാണാനോ തിരിച്ചറിയാനോ സാധിക്കില്ലായിരുന്നു. എന്നിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് വലിയ പ്രസിദ്ധമായിട്ടുള്ള ഒരു പുസ്തകം നടത്തി. കാൾസാഗൻ ആ ഫോട്ടോയെ തന്റെ പുസ്തകം കൊണ്ട് പ്രസിദ്ധമാക്കി തീർന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആ നീലപ്പൊട്ടിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, അവിടെയാണ് നമ്മുടെ ഭൂമി, അതാണ് നമ്മുടെ ലോകം, അവിടെയാണ് നമ്മൾ കാണുകയും കേൾക്കുകയും നമ്മൾ സ്നേഹിക്കുകയും നമ്മൾ എതിർക്കുകയും നമ്മൾ വഴക്കുകൂടിയും ഒക്കെ ചെയ്യുന്ന മനുഷ്യർ അവിടെയാണ് അധിവസിക്കുന്നത്. അത് മാത്രമല്ല, ലോകത്തെ ജയിക്കാനായിട്ട് പുറപ്പെട്ട സർവ്വ സൈന്യാധിപന്മാരും അവിടെയാണ് ഉണ്ടായത്, സകല രാഷ്ട്രീയക്കാരും അവിടെയാണ് ഉണ്ടായത്, സകല മതങ്ങളും അവിടെയാണ് ഉണ്ടായത്. ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് സൈന്യത്തെ നയിച്ച് ചോര പുഴയൊഴുക്കിയ നിരവധി നേതാക്കന്മാർ അവിടെ ഉണ്ടായിരുന്നു, എല്ലാ ഏകാധിപതികളും അവിടെ ഉണ്ടായിരുന്നു, എല്ലാ ഇസങ്ങളും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ സൗരയൂഥത്തിന്റെ അതിവിശാലമായ ശൂന്യതയ്ക്കുള്ളിൽ കേവലം ഒരു ചെറിയ പൊട്ട് മാത്രമല്ലേ നമ്മുടെ ഭൂമി. നമ്മുടെ നിൽപ്പും ഭാവവും ഒക്കെ കണ്ടാൽ നമ്മൾ വലിയ ഹേമന്മാരാണ്, നമ്മൾ വലിയ ശ്രേഷ്ഠന്മാരാണ്, നമുക്ക് ഒരുപാട് കഴിവും ശക്തിയും ഉണ്ട് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നു. എന്നാൽ ഈ അണ്ഡകടാകത്തിന്റെ അതിന്റെ വിസ്തൃതിയും അതിന്റെ വലിപ്പവും വെച്ച് നോക്കുമ്പോൾ കേവലം ഒരു പൊട്ട് മാത്രമായിട്ടുള്ള ഭൂമിയിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഈ അതിവിശാലമായ പ്രപഞ്ച രംഗഭൂമിയിലെ ഒരു കുഞ്ഞു വേദി മാത്രമല്ലേ നമ്മുടെ ഭൂമി എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ മനുഷ്യൻ നിസ്സാരം മനസ്സിലാക്കാൻ കാൾസാഗന്റെ വാക്കിൽ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സൂക്ഷ്മാണുവിന്റെ മുമ്പിൽ അടിയറവ് പറയുന്ന മനുഷ്യൻ അതിവിസ്തൃതമായ പ്രപഞ്ചത്തിന് മുമ്പിൽ തികച്ചു നിസ്സാരനായി ദുർബലനായി നിൽക്കുന്ന മനുഷ്യൻ, ഇങ്ങനെ നിൽക്കേണ്ടവനാണോ മനുഷ്യൻ, ഇതാണോ മനുഷ്യന്റെ വിയോഗം എന്നൊരു വലിയ ചോദ്യമുണ്ട്. അപ്പോൾ സൂക്ഷ്മ ലോകത്തെക്കുറിച്ചുള്ള ചിത്രമായാലും വിശാല ലോകത്തെക്കുറിച്ച് ചിത്രമായാലും അതേപോലെ നന്മയും സഹനവും ബദകളും നിറഞ്ഞ ലോകത്തേക്ക് നോക്കിയാലും അവിടെയൊക്കെ പരാജയപ്പെട്ടു നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ചിത്രം നമുക്കവിടെ കാണാൻ സാധിക്കും. വാസ്തവത്തിൽ അതാണോ മനുഷ്യൻ നിൽക്കേണ്ട നിൽപ്പ്, അങ്ങനെയുള്ള ഒരു നിൽപ്പാണോ മനുഷ്യനെ കുറിച്ച് ഉദ്ദേശിച്ചിരിക്കുന്നത്, ഇതാണോ അവന്റെ ഡെസ്റ്റിനി, ഇതാണോ അവന്റെ പർപ്പസ് എന്നുള്ളൊരു വലിയ ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ മുമ്പിൽ നാം ഒരു ടേണിംഗ് പോയിന്റിലേക്ക് എത്തി നിൽക്കുകയാണ്, ഒരു ദശാസന്ധിയിലേക്ക് എത്തി നിൽക്കുകയാണ്. നമുക്ക് ചോദിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, എന്താണ് മനുഷ്യന്റെ ഭാഗധേയം, എന്താണ് മനുഷ്യനെ കുറിച്ചുള്ള ഉദ്ദേശം, മനുഷ്യന്റെ പർപ്പസ് എന്താണ്, അവന്റെ ഡെസ്റ്റിനി എന്താണ്? ആ സമയത്താണ് ദൈവത്തെക്കുറിച്ചുള്ള ചോദ്യം ഏറ്റവും പ്രസക്തമായി വരുന്നത്. അപ്പോൾ ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവത്തിന് മനുഷ്യന്റെ ജീവിതത്തിൽ എന്ത് റോളാണുള്ളത്, എന്ത് പങ്കാണുള്ളത്, അല്ലെങ്കിൽ അവന്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് ദൈവത്തിന് എന്ത് പങ്കാണുള്ളത്, അല്ലെങ്കിൽ അവന്റെ ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്ന് അവൻ വ്യതിചലിച്ചു പോയതിന്റെ പിന്നിൽ ദൈവത്തിന് പങ്കുണ്ടോ, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ ദുർബലനായി തീരാനായിട്ട് ദൈവം എന്തെങ്കിലും ചെയ്തതാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്. ഇല്ലെങ്കിൽ അവനെ സഹായിക്കാൻ ദൈവത്തിന് കഴിയുമോ, കഴിയുമെങ്കിൽ എങ്ങനെയാണ് എന്നുള്ള നിരവധി ചോദ്യങ്ങൾ ഇവിടെ വരികയാണ്. അപ്പോൾ സൂക്ഷ്മ ലോകമാകട്ടെ,
വിശാല ലോകമാകട്ടെ, സകലത്തിന്റെ കാഴ്ചയായിക്കൊള്ളട്ടെ, സങ്കടത്തിന്റെ കാഴ്ചകളായിക്കൊള്ളട്ടെ, അവിടെയെല്ലാം മനുഷ്യൻ നിൽക്കുന്ന നിൽപ്പും അവന്റെ ബലഹീന അവസ്ഥയും അവന്റെ ദുർബലമായിട്ടുള്ള നിൽപ്പും ഒക്കെ നമുക്ക് കാണാം. ആ സമയത്ത് ഈ ചോദ്യങ്ങൾ ഏറ്റവും വലിയ പ്രസക്തിയുള്ള ചോദ്യങ്ങളായി വരികയാണ്. അപ്പോൾ ഈ ചോദ്യങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് തന്നെ പല നിലകളിൽ സമീപിക്കാനായിട്ട് സാധിക്കും. തിന്മ എന്നുള്ളൊരു യാഥാർത്ഥ്യം ഉള്ളത് കൊണ്ടും തിന്മ മനുഷ്യ ജീവിതത്തെ വല്ലാതെ ഉലയ്ക്കുന്നത് കൊണ്ടും അതിന്റെ പേരിൽ ദൈവമില്ല എന്നും ഒരു ദൈവം ഉണ്ടാവാൻ സാധ്യതയില്ലെന്നും ഒക്കെ പറഞ്ഞ നിരവധി ആളുകളുണ്ട്. അതിൽ ഏറ്റവും ശക്തനായിട്ട് ഏറ്റവും വെർബലൈസ് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞൊരു മനുഷ്യനാണ് ഡേവിഡ് ഹ്യൂം. അദ്ദേഹം 18-ആം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സ്കോട്ടിഷ് ഫിലോസഫറാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ ശക്തമായിട്ട് വാക്കുകളാണ്. പക്ഷെ അദ്ദേഹം മാത്രമല്ല വാക്കുകൾ പറഞ്ഞു, പക്ഷെ ഏറ്റവും ശക്തമായ നിലയിൽ അവതരിപ്പിച്ചത് അദ്ദേഹമാണെന്ന് പറയാം. അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്, മനസ്സുണ്ടായിട്ടും ദൈവം നന്മയെ തടയുന്നില്ലെങ്കിൽ ആ ദൈവം അശക്തനായിട്ടുള്ള ദൈവമാണ്. ശക്തി ഉണ്ടായിട്ടും അവ തിന്മയെ തടയാനായിട്ട് ദൈവം മനസ്സ് കാണിക്കുന്നില്ലെങ്കിൽ ആ ദൈവം ദുഷ്ടനാണ്. ഇനി ശക്തിയും കൊണ്ട് മനസ്സുമുണ്ടെങ്കിൽ ദൈവം അങ്ങനെ ഒരാളാണെങ്കിൽ പിന്നെ എവിടെ നിന്നാണ് ഈ തിന്മ എന്നുള്ള ചോദ്യം അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം വാക്ക് വളരെ ശക്തമായിട്ട് വാക്കുകളാണ്. ഒരുപക്ഷെ ഈ ചോദ്യം ഈ നിലയിൽ അല്ലെങ്കിലും പല ആളുകളും പല സമയത്തും ഉന്നയിച്ചിട്ടുണ്ട്. അത് ബൈബിളിന്റെ താളുകൾ നോക്കിയാലും ഇതേപോലെ അത്ഭുതത്തിലൂടെ കടന്നുപോയ ആളുകൾ ഇതിന് സമാനമായ ചോദ്യങ്ങൾ ചോദിച്ച കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലോകത്തിന്റെ പല കാലഘട്ടത്തിലും ഇതേപോലെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ ലോകവീക്ഷണത്തെ രൂപപ്പെടുത്തുന്ന ചോദ്യങ്ങളാണ് ഇത് എന്ന് നമുക്ക് പറയാം. അപ്പൊ നാം വിശ്വസിക്കുകയും നാം പിന്തുടരുകയും ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്കെല്ലാം ഉള്ള ലോകത്തെ കുറിച്ചുള്ള ഒരു വീക്ഷണമുണ്ട്. അത് നാം മനഃപൂർവ്വം പഠിച്ച് നേടിയതല്ലെങ്കിലും നാം ആർജിച്ചെടുത്തതാണെങ്കിലും നാം കേട്ടതാണെങ്കിലും നാം ചിന്തിക്കുന്നതാണെങ്കിലും എല്ലാവർക്കും ഉണ്ട് ലോകവീക്ഷണം. ഈ ലോകവീക്ഷണം പരീക്ഷിക്കപ്പെടുന്ന ഇത്തരം ചോദ്യങ്ങളുടെ മുമ്പിലാണ്. അവിടെയാണ് ലോകവീക്ഷണത്തിന്റെ ശരിയായിട്ടുള്ള ചോദ്യം അല്ലെങ്കിൽ ഉത്തരം ഏറ്റവും പ്രസക്തമായി തീരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകവീക്ഷണത്തെ ഈ ചോദ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒന്ന് പരിശോധിക്കാൻ നമുക്കൊരു അല്പസമയമെടുക്കാം. നമ്മൾ ഏത് വീക്ഷണഗതി പിന്തുടരുന്ന ആളുകളായാലും ഏത് നിലയിൽ ചിന്തിക്കുന്ന ആളുകളെ, ഇപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഡേവിഡ് ഹ്യൂമിനെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരായിട്ട് ഇപ്പോൾ ജീവിക്കുന്ന നിരവധി ആളുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് ദൈവത്തെ ശക്തമായ നിലയിൽ തള്ളിപ്പറയുകയും ദൈവത്തെ നിരസിക്കുകയും ദൈവ നിരാശ ചിന്താഗതിയുടെ ആളുകളായിട്ട് നിൽക്കുകയും ചെയ്യുന്ന നിരവധി ആളുകൾ ഇന്നത്തെ കാലത്തുമുണ്ട്. അത്തരം ആളുകളായാലും ഇനി ദൈവമുണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ച് എനിക്ക് സംശയമുണ്ട്, എനിക്ക് മനസ്സിലായില്ല, ദൈവം അശക്തനായിരിക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ദൈവം ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം ദൈവം അങ്ങ് പിൻവാങ്ങി പോയതായിരിക്കാം, മനുഷ്യൻ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കാം, ദൈവം ഒരുപക്ഷെ കരുണയില്ലാത്തവനായിരിക്കാം, അത് ചിന്തിക്കുന്ന ആളുകളായിരിക്കാം. പക്ഷെ എന്ത് തന്നെ ആവട്ടെ, ആ ചിന്തയ്ക്ക് ആദ്യത്തെ പരിശോധന അതിന്റെ യുക്തിഭദ്രത സംബന്ധിച്ചാണ്. നാം ചിന്തിക്കുന്ന ചിന്ത യുക്തിക്ക് നേരുന്ന നിരക്കുന്ന ചിന്തയാണ്. Whether it is logically consistent. Logical consistency means it should not be contradictory in itself. It should not contradict in itself. അതിൽ തന്നെ ചേരാതെ വരരുത്, അതിൽ തന്നെ ഒന്നിച്ചു പോകാതെ വരരുത്. ചില ചിന്തകൾ നമുക്ക് ഒരു വശത്ത് ഒരു കാര്യം പറയും, കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനെ തന്നെ ആദ്യം പറഞ്ഞതിൽ തന്നെ ഖണ്ഡിക്കുന്ന രീതിയിൽ മറ്റു ചില കാര്യങ്ങൾ പറയും. അതിന് നമ്മൾ ലോജിക്കലി ഇൻകൺസിസ്റ്റന്റ് വ്യൂ എന്ന് പറയും. അങ്ങനെ സാധിക്കുകയില്ല. അപ്പൊ യുക്തിഭദ്രത ആദ്യത്തെ ഒരു ടെസ്റ്റാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു പരിശോധനയാണ്. രണ്ട്, നാം ചിന്തിക്കുകയും കാണുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾക്ക് തെളിവുകളുടെ സാക്ഷ്യമുണ്ടോ, വെദർ ഇറ്റ് ഈസ് ആഡിക്വേറ്റ്ലി എംപീരിക്കലി പ്രൂവ്ഡ്, വെദർ ഇറ്റ് ഈസ് എംപീരിക്കൽ ആഡിക്വസി ഇസ് ദർ എന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. തെളിവുകളാൽ സാക്ഷീകരിക്കപ്പെട്ടതാണോ, തെളിയിക്കപ്പെടാൻ സാധിക്കുന്നതാണോ, അല്ലെങ്കിൽ ഒരു എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ആണോ എന്നുള്ളൊരു ചോദ്യം, എന്നുള്ള ഒരു വേൾഡ് വ്യൂ ആണോ എന്നുള്ള ചോദ്യം പ്രധാനപ്പെട്ട ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മൂന്നാമത്തെ പരിശോധന എന്ന് പറയുന്നത് ജീവിതത്തിന്റെ യഥാർത്ഥ അനുഭവങ്ങളുമായിട്ട് ഇതിന് ചേർന്ന് പോകാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ജീവിതത്തിന്റെ അനുഭവവും ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളും തമ്മിൽ ചേരാതിരിക്കുന്നുവോ. ചേരാതിരിക്കുന്നുവെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാത്ത അല്ലെങ്കിൽ പ്രയോജനമില്ലാത്ത ഒരു ലോകവീക്ഷണമായിട്ട് മാറും. എക്സ്പീരിയൻഷ്യലായിട്ടുള്ള റെലവൻസ് അതിലുണ്ടോ എന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും നമ്മൾ ചോദിക്കണം. അപ്പോൾ ഈ ചോദ്യങ്ങളുമായിട്ട് നമ്മൾ സമീപിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, മനുഷ്യൻ ഒരു സൂക്ഷ്മാണുവിന് മുമ്പിൽ പരാജയപ്പെടുന്നു, അതുപോലെ മനുഷ്യൻ ഈ വിശാലമായ ലോകത്തിന്റെ കാഴ്ചയ്ക്ക് മുമ്പിൽ ബലഹീനനായി നിൽക്കുന്നു, അതേപോലെ ലോകത്തിൽ തിന്മകളും അതേപോലെയുള്ള അനുഭവങ്ങളും സഫറിങ്സും ഒക്കെ വളരെ വർദ്ധിച്ചു വരുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ രണ്ട് തരം തിന്മകൾ ലോകത്തിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. നമ്മൾ പലപ്പോഴും കാണുന്നത് ഒരു തരം തിന്മകളാണ്, പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തം പോലെയുള്ള മഹാമാരികൾ പോലെയുള്ള രോഗങ്ങൾ പോലെയുള്ള തിന്മകളെ നമ്മൾ പലപ്പോഴും കാണുന്നുള്ളൂ.
എന്നാൽ വാസ്തവത്തിൽ തിന്മകൾക്ക് രണ്ട് തരമുണ്ട്. ആ തിന്മകളെ ഫിലോസഫേഴ്സ് രണ്ട് കൂട്ടത്തിൽപ്പെടുത്തി പറയാറുണ്ട്. ഒന്ന് ധാർമ്മിക തിന്മകൾ അല്ലെങ്കിൽ മോറൽ ഈവിൾസ് എന്ന് പറയും. രണ്ട് നാച്ചുറൽ ഈവിൾസ് അല്ലെങ്കിൽ സ്വാഭാവിക തിന്മകൾ എന്ന് പറയും. അപ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്നത് ഈ മോറൽ ഈവിൾസിനെ നമ്മൾ അവഗണിക്കുകയും ഈ നാച്ചുറൽ ഈവിൾസ് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ കാണുന്ന പ്രകൃതിയിൽ നമ്മൾ കാണുന്ന ദുരന്തങ്ങളൊക്കെ നമ്മൾ വളരെയധികം പറയുകയും അതിനെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്യുന്നു. ധാർമ്മിക ദുരന്തങ്ങൾ എന്ന് വെച്ചാൽ ചില വ്യക്തികൾ തിന്മ ചെയ്യുമ്പോൾ ചില ആളുകൾ അവരുടേതായിട്ടുള്ള ഭാവനകളുടെ പിന്നാലെ പോകുമ്പോൾ സംഭവിക്കുന്ന വലിയ ദുരന്തങ്ങളാണ്. ലോകത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരുപക്ഷെ സ്വാഭാവികമായിട്ടുള്ള തിന്മകളേക്കാൾ സ്വാഭാവികമായിട്ടുള്ള ദുരന്തങ്ങളേക്കാൾ മനുഷ്യ ജീവൻ എടുത്തത് വ്യക്തിപരമായിട്ടുള്ള തിന്മകളാണ്. അത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന അല്ലെങ്കിൽ അവഗണിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ലോകത്തിന്റെ ചരിത്രത്തിൽ അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ട്. മാവോ എന്ന് പറയുന്ന റഷ്യൻ ഏകാധിപതി, അദ്ദേഹത്തിന്റെ ചില വട്ടൻ പരീക്ഷണങ്ങൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അങ്ങനെയുള്ള ചില പരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തിയതിന്റെ ഫലമായിട്ട് പ്രത്യേകിച്ച് അഗ്രികൾച്ചർ രംഗത്ത്, കാർഷിക രംഗത്ത് അദ്ദേഹം കൊണ്ടുവന്നതായിട്ട് ചില പരിഷ്കാരങ്ങൾ വഴി ഒരു ബിഗ് ലീപ് മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് കൊണ്ടുവന്നതിന്റെ ഫലമായിട്ട് ദ ഗ്രേറ്റ് ഫാമിൻ ഓഫ് ചൈന അതുണ്ടായി. അത് 1960s അറുപതുകളിലാണ് സംഭവിച്ചത്. 5.5 കോടി ജനങ്ങളാണ് അവിടെ മരിച്ചു വീണത്. അതേപോലെ സോവിയറ്റ് റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പരിഷ്കാരങ്ങളും കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റങ്ങളും നടന്നതിന്റെ ഫലമായിട്ട് കൊല്ലപ്പെട്ടത് 12 കോടിയോളം ജനങ്ങളാണ്. ഹിറ്റ്ലറെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം നടത്തിയ വംശഹത്യയുടെ ഫലമായിട്ട് 60 ലക്ഷത്തോളം യഹൂദന്മാരും മറ്റു ജനങ്ങളെല്ലാം കൂട്ടി 1 കോടിയിലധികം ജനങ്ങൾ യൂറോപ്പിലും റഷ്യയിലുമായിട്ട് കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ചരിത്രം. നെപ്പോളിയന്റെ കാര്യം എടുത്താൽ നെപ്പോളിയന്റെ ഒരൊറ്റ സൈനിക മുന്നേറ്റത്തിന് വേണ്ടി ബലി കൊടുക്കേണ്ടത് 5.5 ലക്ഷം സ്വന്തം സൈനികരാണ്. അവർ റഷ്യയിലേക്ക് പോയി, റഷ്യയെ കീഴടക്കുക എന്നുള്ളത് നെപ്പോളിയൻ വലിയ സ്വപ്നമായിരുന്നു. എന്നാൽ റഷ്യയിലേക്ക് യാതൊരു മുൻകരുതലുമില്ലാതെ പോയി. റഷ്യയിൽ ചെന്നപ്പോൾ കൊടും തണുപ്പ് അവരുടെ സൈനികർക്ക് നേരിട്ടു. ആ തണുപ്പിനെ പ്രതിരോധിക്കാൻ ശേഷിയില്ലാതെ സ്വന്തം സൈന്യത്തിൽ 5.5 ലക്ഷം ജനങ്ങളാണ് റഷ്യയിൽ മരിച്ചു വീണത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ അവഗണിക്കുകയും ധാർമ്മിക ദുരന്തങ്ങളെ അവഗണിക്കുകയും സ്വാഭാവിക ദുരന്തങ്ങളെ നമ്മൾ വലിയ കാര്യമായിട്ട് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു കാണേണ്ടതാണ്. മാത്രമല്ല മറ്റൊരു പ്രധാനപ്പെട്ട സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സ്വാഭാവിക തിന്മയും ധാർമ്മിക തിന്മയും പരസ്പര ബന്ധിതമാണ്. തിന്മയുടെ ഉത്ഭവത്തെക്കുറിച്ച് തീർച്ചയായിട്ടും ഈ സമയത്ത് ചോദിക്കേണ്ടതാണ്. തിന്മയുടെ ഉത്ഭവത്തേക്ക് ചോദിക്കുമ്പോൾ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റുകയില്ല. ബൈബിൾ ഇതിന് നൽകുന്നതായിട്ടുള്ള വിശദീകരണം അത് നേരത്തെ പറഞ്ഞതുപോലെ ലോജിക്കലി കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തെളിവുകളാൽ എംപീരിക്കൽ ആഡിക്വസി ഉള്ള ഒരു സംഭവമാണ്. അതേപോലെ എക്സ്പീരിയൻഷ്യൽ റെലവൻസ് ഉള്ള നമ്മുടെ അനുഭവങ്ങളോട് ചേർന്ന് പോകുന്നതായിട്ടുള്ള ഉത്തരമാണ്. അവിടെ ബൈബിൾ മനുഷ്യനെ കുറിച്ച് പറയുന്ന പ്രധാനപ്പെട്ട ഒരു സത്യമുണ്ട്. ദൈവം മനുഷ്യനെ സ്വതന്ത്രനായിട്ട് സൃഷ്ടിച്ചു. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? തിരഞ്ഞെടുക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്, ഇച്ഛയ്ക്കുള്ള സ്വാതന്ത്ര്യമാണ്. അവിടെ യെസ്സും നോയും ഉണ്ടാകും. അതിനെ സ്വതന്ത്ര ഇച്ഛയോടെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. അപ്പോൾ എവിടെയാണ് തെറ്റിപ്പോയതെന്ന് ചോദിച്ചാൽ, സ്വതന്ത്ര ഇച്ഛയോടെ സൃഷ്ടിക്കപ്പെട്ടതായിട്ടുള്ള മനുഷ്യൻ അവന്റെ ആ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്ത്, ആ സ്വാതന്ത്ര്യത്തെ മിസ്യൂസ് ചെയ്ത്, അതിനെ അബ്യൂസ് ചെയ്ത് അവൻ തിന്മയുടെ വഴി തിരഞ്ഞെടുത്തപ്പോഴാണ് തിന്മ ഉത്ഭവിച്ചത്, തിന്മ ആരംഭിച്ചത്. അവിടെയാണ് മനുഷ്യന്റെ പരാജയം. അവിടെ മനുഷ്യൻ പരാജയപ്പെട്ടപ്പോൾ മനുഷ്യനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ പ്രപഞ്ചവും മനുഷ്യന്റെ അധീനതയിൽ ദൈവം നിയമിച്ചാക്കിയ അതിനോട് ചേർന്ന് പോകുന്ന സകല കാര്യങ്ങളിലേക്കും അതിന്റെ പ്രത്യാഘാതങ്ങൾ, അതിന്റെ കോൺസിക്വൻസസ് പടർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ലോകത്തിൽ ഇന്ന് കാണുന്ന സകല തിന്മകളുടെയും പിന്നിലുള്ളത്, സകല സഹനങ്ങളുടെയും വേദനയുടെയും പിന്നിലുള്ള യാഥാർത്ഥ്യം. അവിടെയാണ് നാം പലപ്പോഴും മറന്നുപോകുന്ന യാഥാർത്ഥ്യം ഇരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് മനുഷ്യർ സ്വതന്ത്രനായിട്ട് സൃഷ്ടിച്ചതെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമല്ലേ? അപ്പോൾ ദൈവം മനുഷ്യരെ സ്വാതന്ത്ര്യമായിട്ട് സൃഷ്ടിച്ചപ്പോൾ ദൈവം വലിയൊരു സാഹസമല്ല ഏറ്റെടുത്തത്, വലിയ റിസ്ക് അല്ല ഏറ്റെടുത്തത്? തീർച്ചയായിട്ടും വലിയ റിസ്ക്കാണ്, അതിന് ഞാൻ സംശയവുമില്ല. കാരണം സ്വാതന്ത്ര്യത്തിന് ദൈവം കൊടുത്ത ഒരു വലിയ വില കൂടി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു മനുഷ്യൻ സ്വതന്ത്രനല്ലെങ്കിൽ അവന് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അവന്റെ വ്യക്തിത്വത്തിന് യാതൊരു വിലയുമില്ല, അവനെ വ്യക്തി എന്ന് വിളിക്കുന്നതിന് അർത്ഥമില്ല. അത് വളരെ നാം ചിന്തിക്കേണ്ട, നാം മനസ്സിലിരുത്തേണ്ട ഒരു വലിയ സത്യമാണ്. പല ആളുകളും അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്, ദൈവത്തിന് വേണമെങ്കിൽ മനുഷ്യനെ ഈ തിന്മ ചെയ്യാൻ കഴിയാത്തവനായിട്ട് സൃഷ്ടിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? മനുഷ്യന് തിന്മ
ചെയ്യാനായിട്ട് തിന്മ തിരഞ്ഞെടുക്കാനായിട്ടൊരു സ്വാതന്ത്ര്യമില്ലെങ്കിൽ മനുഷ്യൊരു വ്യക്തി എന്ന് വിളിക്കുന്നതിൽ അർത്ഥമില്ല. അവൻ ഒരു പ്രോഗ്രാംഡ് റോബോട്ട് ആയിട്ട് മാറും. അങ്ങനെ ഒരു സൃഷ്ടി നടത്താൻ ദൈവത്തിന് താല്പര്യമില്ല. ദൈവം ഒരു സ്വാതന്ത്ര്യമുള്ള വ്യക്തിയായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. ആ സ്വാതന്ത്ര്യത്തിന്റെ വിലയാണ് ഇന്ന് നാം കാണുന്ന ഈ തിന്മയുടെ എല്ലാം പിന്നിൽ ഇരിക്കുന്നത്. ദൈവം അത്തരം ഒരു സാഹസം ഏറ്റെടുക്കാനായിട്ട് തീരുമാനിച്ചു. പ്രശസ്ത എഴുത്തുകാരനും പ്രഭാഷകനുമായിരിക്കുന്ന ജോൺ ലെനക്സ് അദ്ദേഹം ഇതിനെ കുറിച്ച് പറഞ്ഞ വളരെ രസകരമായിട്ടുള്ള പ്രസ്താവനയുണ്ട്. അദ്ദേഹം ഈ ചോദ്യത്തിന് ഉത്തരത്തെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ആദ്യത്തെ കുഞ്ഞ് ജനിച്ചപ്പോൾ ഞാൻ ആശുപത്രിയുടെ മുമ്പിൽ അങ്ങനെ നിന്നപ്പോൾ എൻ്റെ കൈകളിലേക്ക് എൻ്റെ ആദ്യത്തെ പെൺകുഞ്ഞിനെ കൊണ്ടുവന്ന് തന്നു. ഈ കുഞ്ഞിനെ കൈകളിലേന്തി നിന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതായിരുന്നു: ഞാൻ കൈകളിലേന്തി നിൽക്കുന്ന എൻ്റെ ഈ കുഞ്ഞ് വളർന്നു വലുതായി, അവൾ വലുതായ ശേഷം, അവൾക്ക് പ്രായപൂർത്തിയായ ശേഷം എന്നെ തള്ളിപ്പറയാനും എനിക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാനും എൻ്റെ സന്തോഷത്തിനും എൻ്റെ ഇഷ്ടത്തിനും എതിരായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുമായിട്ടുള്ള എല്ലാ സാധ്യതകളും ഇല്ലേ? തീർച്ചയായിട്ടും അതിനുണ്ട്, അങ്ങനൊരു സാധ്യതയുണ്ട്. കാരണം അത് ഒരു വ്യക്തിയാണ്, വളരെ വ്യക്തിയാണ്. പക്ഷേ എങ്കിലും ഞാൻ അവളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. യെറ്റ് ഐ ബ്രോട്ട് ഹെയർ ഇൻ ടു ദിസ് വേൾഡ്. ഞാൻ അവളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ദൈവം അതുപോലെ തന്നെയാണ് ചെയ്തത്. മനുഷ്യനെ തെറ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ടെന്നും അവൻ തെറ്റ് ചെയ്താൽ വലിയ ദുരന്തം അവനും അവൻ ഉൾപ്പെട്ടിരുന്ന പ്രപഞ്ചത്തിനും അവനോട് ബന്ധപ്പെട്ടിരിക്കുന്ന സകല കാര്യങ്ങൾക്കും ഉണ്ടാകുമെന്ന് ദൈവം അറിഞ്ഞുവെങ്കിലും സ്വാതന്ത്ര്യത്തിന് ദൈവം വില കൽപ്പിച്ചുകൊണ്ട്, സ്വതന്ത്ര വ്യക്തിയായിട്ട് ദൈവം മനുഷ്യനെ തെരഞ്ഞെടുത്തുകൊണ്ട് ദൈവം ആ സാഹസം ഏറ്റെടുത്തു എന്നുള്ളതാണ്. അത് മാത്രമല്ല, സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ധാരാളം പറയാറുണ്ട്. ഈ സ്നേഹം എന്ന് പറയുന്നതിന് ഒരു സാധ്യത ഉണ്ടാകണമെങ്കിൽ, അതൊരു യാഥാർത്ഥ്യമായി നിൽക്കണമെങ്കിൽ അവിടെ ഈ സ്വാതന്ത്ര്യം വേണം. സ്വാതന്ത്ര്യമില്ലാത്തടത്ത് എന്ത് സ്നേഹമാണുള്ളത്? നീ എന്നെ സ്നേഹിച്ചേ മതിയാവൂ എന്ന് കൽപ്പന പുറപ്പെടുവിച്ചാൽ സ്നേഹിക്കാൻ നമുക്കാർക്ക് സാധിക്കില്ല. കാരണം കൽപ്പന കൊണ്ട് സ്നേഹത്തെ ഉളവാക്കാൻ സാധിക്കുകയില്ല. സ്വതന്ത്ര ഇച്ഛയാലേ സ്നേഹം വരികയുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഈ രണ്ട് തിന്മകളും തമ്മിലുള്ള പരസ്പര ബന്ധം നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സത്യം ബൈബിൾ ഇതിനെ കുറിച്ച് പറയുന്നത്, ഈ മനുഷ്യന്റെ തിന്മയ്ക്ക് സ്വാതന്ത്ര്യത്തിന് ദൈവം വില കൽപ്പിച്ചു, അതിന്റെ ഫലമായിട്ട് തിന്മയുണ്ടായി. പക്ഷെ ഈ തിന്മയ്ക്ക് ദൈവത്തിന്റെ പക്കൽ വളരെ മനോഹരമായിട്ടുള്ള ഉത്തരമുണ്ട്. ദൈവം അങ്ങനെ ബലഹീനമായി നിൽക്കുകയല്ല, ദൈവം ഇതിൽ പരാജയപ്പെട്ടു പോയിട്ടില്ല, ദൈവത്തിന് ഉത്തരമുണ്ട് എന്നുള്ള വലിയ സത്യമാണ് ബൈബിൾ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരുന്നത്. അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സത്യം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം മനുഷ്യനെ സ്വതന്ത്രനായിട്ട് സൃഷ്ടിച്ചു. ആ സ്വാതന്ത്ര്യത്തിന്റെ ഫലമായിട്ട് ഭൂമിയിലേക്ക് തിന്മ കടന്നു വന്നു. പ്രപഞ്ചത്തിൽ തിന്മയും പ്രപഞ്ചത്തിൽ വലിയ ദുരന്തങ്ങളും അരങ്ങേറി. പക്ഷേ അതിന്റെ മുമ്പിൽ ബലഹീനനായിട്ട് ഒഴിഞ്ഞു മാറുന്ന ഒരു ദൈവത്തെ അല്ല നമ്മൾ കാണുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നൽകാൻ ശേഷിയുള്ളവനായിട്ട്, നല്ല ഉത്തരങ്ങൾ, മനുഷ്യന് പ്രാപ്തമായ ഉത്തരങ്ങൾ, മനുഷ്യന് അടുത്തേക്ക് വരാനും തേടിയെടുക്കാനും സാധിക്കുന്ന ഉത്തരങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ള യാഥാർത്ഥ്യം. അതിന്റെ ഉത്തരം തേടി ദൂരെയെങ്ങ് വലയേണ്ട, അതിന്റെ ഉത്തരം ഒരു സ്ഥലത്താണ്, ഒരിടത്താണ്. അതിന് ബൈബിൾ വിളിക്കുന്ന പേര് കാൽവരിയുടെ കുരിശ് എന്നാണ്. ദ ക്രോസ് ഓൺ ദ ഹിൽ ഓഫ് കാൽവരി. ആ കുരിശിലേക്കൊന്ന് നോക്കിയാൽ ദൈവം നമുക്ക് നൽകുന്ന വലിയ ഉത്തരത്തെ നമുക്കവിടെ കാണാൻ സാധിക്കും. ദൈവം നിസ്സഹായനായി നിൽക്കിയില്ല. നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, നേരത്തെ ആ ചോദ്യം ഞാൻ ഒന്ന് ആവർത്തിക്കുകയുണ്ടായി: എന്തുകൊണ്ട് ദൈവം ഈ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല? എന്തുകൊണ്ട് ദൈവം നിസ്സംഗനായി നിൽക്കുന്നു? വൈ ഗോഡ് ഈസ് സോ ഇൻഡിഫറൻറ്റ്? വൈ ഗോഡ് ഈസ് നോട്ട് ആക്ടിങ് ഓൺ ബിഹാഫ് ഓഫ് സഫറിങ് മെൻ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നത് വലിയ ചോദ്യമാണ്. എന്നാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണെന്നറിയാമോ? ഒന്ന് നോക്കുക, കാൽവരിയുടെ കുരിശിലേക്ക് നോക്കുക. അവിടെ എന്താണ് കാഴ്ച നമ്മൾ കാണുന്നത്? അവിടെ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. മനുഷ്യന്റെ വേദനയിൽ, മനുഷ്യന്റെ വേദനയിൽ ഒഴിഞ്ഞു മാറുന്ന ദൈവമല്ല ആ ദൈവം, അതിൽ നിന്ന് മാറി നിൽക്കുന്ന ദൈവമല്ല. ഏറ്റവും വലിയ തീവ്രമായിട്ടുള്ള വേദനയുടെ നടുവിൽ, ഏറ്റവും വലിയ ദുരന്തത്തിന്റെ മുഖത്ത് അത് അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും. കർത്താവായിട്ട് യേശു ക്രിസ്തുവാണ് ആ വ്യക്തി. ആ കർത്താവായിട്ട് യേശു ക്രിസ്തു ദൈവം തന്നെയാണ്. അവൻ മനുഷ്യവേഷത്തിൽ ഭൂമിയിലേക്ക് വന്നവനാണ്. മരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ മനുഷ്യവേഷം എടുത്തത്. മനുഷ്യനായി തീർന്നത് ദൈവത്തിന് മരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വരികയും കാൽവരിയുടെ കുരിശിൽ സ്വന്തം ജീവൻ അർപ്പിച്ചുകൊണ്ട് മരിക്കുകയും ചെയ്ത ദൈവമായ, സാക്ഷാൽ ദൈവമായ കർത്താവായ യേശു ക്രിസ്തുവിലാണ് ദൈവം നൽകുന്ന വലിയ ഉത്തരം നമുക്ക് കാണാനായിട്ട് സാധിച്ചു. എന്തിനായിരുന്നു ആ മരണം എന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനുള്ള ഉത്തരം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതൊരു സബ്സ്റ്റിറ്റ്യൂഷണറി ഡെത്ത് ആണ്, അതൊരു പകരം മരണമാണ്. സബ്സ്റ്റിറ്റ്യൂഷൻ എന്നുള്ള വാക്ക് നമുക്ക് വളരെ
പരിചയമായിട്ടുള്ള വാക്കാണ്. നമ്മള് ഫുട്ബോൾ കളിയിലും മറ്റു കളികളിലും കായിക വിനോദങ്ങളിലും ഒക്കെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ടുകൾ ഉപയോഗിക്കാറുണ്ട്, എന്ന് വെച്ചാൽ ഒരാൾക്ക് പകരം ഇറങ്ങുന്ന മറ്റൊരാളാണ്. മനുഷ്യന്റെ പകരം മനുഷ്യൻ മരിക്കേണ്ട സ്ഥാനത്ത് അവന്റെ സ്വതന്ത്ര ഇച്ഛയെ ദുരുപയോഗം ചെയ്ത് ബിക്കോസ് ഓഫ് ഹിസ് അബ്യൂസ് ഓഫ് ഹിസ് ഫ്രീ വിൽ മാൻ എൻഡഡ് അപ്പ് ഇൻ ദിസ് ഡിലമ. അപ്പോൾ ആ അത് മനുഷ്യന്റെ പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് ദൈവത്തിന് കൈകഴിക്ക് മാറി നിൽക്കാമായിരുന്നു. എന്നാൽ അതിനു പകരം ദൈവം മനുഷ്യന്റെ സ്ഥാനം ഏറ്റെടുത്ത് അവന് പകരമായിട്ട് മരിച്ചു. അങ്ങനെ ആ മരണം വഴി മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക്, മനുഷ്യന്റെ വലിയ തിന്മകൾക്ക്, മനുഷ്യന്റെ പാപം എന്ന പ്രശ്നത്തിന് ദൈവം പരിഹാരം വരുത്തി. അങ്ങനെ ദൈവത്തിന്റെ വലിയ ഉത്തരമായിട്ട് കാൽവരി കുരിശിൽ നിൽക്കുകയാണ്. സകലങ്ങൾക്കുള്ള ഉത്തരമാണ്, അതേപോലെ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നത്തിലുള്ള ഉത്തരവും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ലോകത്തിൽ എവിടെ നോക്കിയാലും നമ്മൾ പലപ്പോഴും മെരിറ്റ് സിസ്റ്റത്തെ കുറിച്ച് പറയാറുണ്ട്. നിനക്ക് മെരിറ്റ് ഉണ്ടെങ്കിൽ നിനക്ക് അഡ്മിഷൻ കിട്ടും, നിനക്ക് മെരിറ്റ് ഉണ്ടെങ്കിൽ നിനക്ക് ജോലി കിട്ടും എന്ന് പറയാറുണ്ട്. എന്നാൽ ബന്ധങ്ങളെ കുറിച്ച് ചിന്തിച്ചു നോക്കുക, ഈ ബന്ധങ്ങളിൽ എവിടെയെങ്കിലും നമ്മൾ മെരിറ്റ് കൊണ്ടുവരാറുണ്ടോ? ബന്ധങ്ങളിൽ മെരിറ്റ് കൊണ്ടുവരുന്നിടത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാര്യം നമുക്ക് അടുത്ത് തന്നെ കണ്ട പത്രവാർത്തകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. ഒരു നല്ല ബന്ധവും മെരിറ്റ് ബേസ്ഡ് ആവരുത്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിലും ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ലോകത്തിൽ മറ്റ് മതങ്ങളൊക്കെ നിനക്ക് നന്മയുണ്ടെങ്കിൽ ദൈവം നിന്നെ സ്വീകരിക്കുമെന്നും നിനക്ക് ഒരുപക്ഷെ അംഗീകാരം കിട്ടുമെന്ന് പറയുമ്പോൾ ബൈബിൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചിത്രം നൽകുന്നത്. ദൈവം ബൈബിൾ പറയുന്ന ചിത്രം വളരെ വ്യത്യസ്തമാണ്. ബൈബിൾ പറയുന്നു, നിന്റെ മെരിറ്റിന്റെ അടിസ്ഥാനത്തിലല്ല, നിനക്ക് പകരം കാൽവരിയുടെ ക്രൂശിൽ നിന്റെ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു മരിച്ചതുകൊണ്ട് ആ പകരം മരണത്തെ എനിക്ക് വേണ്ടിയുള്ള മരണമെന്ന് ഞാൻ അംഗീകരിച്ചാൽ എന്റെ മെരിറ്റിലല്ല, എനിക്ക് വേണ്ടി മരിച്ച യാതൊരു തിന്മയും ചെയ്യാത്ത, പാപത്തിന്റെ ലാഞ്ചനയില്ലാത്ത കർത്താവായിട്ടുള്ള യേശു ക്രിസ്തുവിന്റെ മെരിറ്റിൽ എനിക്ക് ദൈവവുമായിട്ടൊരു ബന്ധത്തിലേക്ക് എത്താൻ സാധിക്കും. അതാണ് ബൈബിൾ നൽകുന്ന വലിയ സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഈ വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ദൈവം നൽകുന്ന ഉത്തരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് നാം വലിയ ഈ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഈ സമയത്ത് എന്നെ കേൾക്കുന്ന എല്ലാവരോടും, എല്ലാ പ്രിയപ്പെട്ടവരോടും എനിക്ക് നൽകാനുള്ള ആഹ്വാനം ഇതാണ്: കർത്താവായ യേശു ക്രിസ്തുവിന്റെ അരികിലേക്ക് വരിക, അവനുമായിട്ടൊരു ജീവൽ ബന്ധത്തിലേക്ക് വരിക. ആ ബന്ധം വഴി ജീവിതത്തിന് വലിയ അർത്ഥവും ലക്ഷ്യവും നേടാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, യു വിൽ വിൻ എ ലൈഫ് എവർ ലാസ്റ്റിംഗ്. നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത് നിത്യമായിട്ടൊരു ജീവിതമാണ്. ഈ മരണത്തിനപ്പുറത്തേക്ക് എന്ത് സംഭവിക്കുമെന്നും നിത്യമായിട്ടുള്ള ജീവിതത്തിൽ എനിക്ക് എന്ത് സംഭവിക്കുമെന്നുള്ള വലിയ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ ഈ ലോകത്തിൽ ഒരു രാജ്യം സ്ഥാപിക്കാൻ വന്നവനല്ല, എൻ്റെ രാജ്യം my kingdom is not of this world എന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു. എൻ്റെ രാജ്യം ഐഹികമല്ല, ഈ ലോകത്തുള്ളതല്ല. I am going to establish a kingdom that will last forever എന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു. ആ ലോകത്തിൽ അവിടെ നമുക്ക് ജീവിക്കാനായിട്ടുള്ള വലിയൊരു പ്രവേശനമാണ് യേശു ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം വഴി നമുക്ക് സാധ്യമാവുന്നത്. അതിലേക്ക് വരാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. സ്വന്തം ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം, നാം കടന്നുപോകുന്ന വഴികളെ ഒന്ന് പരിശോധിക്കാം, നാം ആയിരിക്കുന്ന സാഹചര്യത്തെ ഒന്ന് പരിശോധിക്കാം, എന്നിട്ട് അതിൻ്റെ കുറവുകളെയും അതിൻ്റെ ദയനീയ അവസ്ഥയും തിരിച്ചറിഞ്ഞ് അതിനെ നേരത്തെ പറഞ്ഞ മൂന്ന് പരീക്ഷണങ്ങളിലൂടെ പരീക്ഷണ വിധേയമാക്കിയ ശേഷം ശരിയായിട്ടുള്ള ഒരു ചിത്രത്തിലേക്കും ശരിയായിട്ടുള്ള ഒരു വീക്ഷണത്തിലേക്ക് എത്തിച്ചേരാൻ, കർത്താവായിട്ടുള്ള യേശു ക്രിസ്തുവുമായിട്ടൊരു ബന്ധത്തിലേക്ക് വരാനായിട്ട് എത്തിച്ചേരാനായിട്ട് എല്ലാവരെയും കർത്താവായിട്ടുള്ള യേശു ക്രിസ്തു തന്നെ സഹായിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥനയും അപേക്ഷയും. താങ്ക് യു ഫോർ ലിസണിങ്. താങ്ക് യു വെരി മച്ച്. Thank you, sir. Thank you all for listening carefully. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെഷൻ്റെ മെയിൻ പോയിന്റ്സ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധി അല്ലെങ്കിൽ ഈ പ്രതികൂലമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതെല്ലാം മനുഷ്യൻ്റെ തിരഞ്ഞെടുപ്പാണെന്നു എന്നുള്ള കാര്യമാണ്. ദൈവം മനുഷ്യന് അനുവദിച്ചു കൊടുത്ത സ്വാതന്ത്ര്യം അത് മനുഷ്യൻ ഉപയോഗിച്ചതിൽ വരുത്തിയ വീഴ്ചകളിൽ നിന്നാണ് ഈ കാണുന്ന പ്രതിസന്ധികളും ഈ മഹാമാരികളും എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. എന്നാൽ ഈ പ്രതിസന്ധികളിലേക്ക് മനുഷ്യനെ തള്ളിവിട്ട് മാറി നിൽക്കുന്ന ഒരു ദൈവമല്ല കാൽവരി ക്രൂസിലൂടെ തൻ്റെ മനുഷ്യരെ
ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹവാനായിട്ടുള്ള ദൈവത്തിന്റെ കാര്യമാണ് നമ്മൾ ഇവിടെ കേട്ടത്. നമുക്ക് ഈ കേട്ട മെസ്സേജ് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഇതിന്റെ അപ്ലിക്കേഷൻ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ക്ലാസ് കേട്ടിരുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇപ്പോൾ നിങ്ങളുടെ ചാറ്റ് ബോക്സിൽ ഒരു ഫീഡ്ബാക്ക് ഫോമിൻ്റെ ലിങ്ക് വന്നിട്ടുണ്ടാവും. ദയവ് ചെയ്തിട്ട് ക്ലാസ്സിലിരുന്ന എല്ലാവരും തന്നെ ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്, മനുഷ്യൻ തൻ്റെ എക്സിസ്റ്റൻസും തൻ്റെ ചിന്തകളും എല്ലാം മറ്റു മനുഷ്യരിലേക്ക് പകർന്നു കൊടുക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നത്. അതാണ് മാനവരാശിയെ പഴയ ഗുഹകളിൽ നിന്ന് ഇന്ന് കാണുന്ന ആധുനിക ലോകത്തിലേക്ക് വളർത്തിയത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടായിട്ടുള്ള സംശയങ്ങൾ, ഈ ക്ലാസ്സിനെ കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള സംശയങ്ങൾ, ഇതെല്ലാം ചോദിക്കാനായിട്ടുള്ള ഒരു അവസരമാണ് ആ ഫീഡ്ബാക്ക് ഫോമും പിന്നെ ക്വസ്റ്റ്യനും. ദയവ് ചെയ്തിട്ട് ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഫീഡ്ബാക്ക് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തുടർന്ന് നമ്മൾ വരുന്നത് ഒരല്പസമയം ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലേക്കാണ്. സോ നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ നമ്മൾ സമയത്തിനനുസരിച്ച് ആൻസർ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. സമയം കുറവാണ്, അതുകൊണ്ട് സംശയമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ചോദിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള അവസരം ഫീഡ്ബാക്ക് ഫോമിൽ തന്നെയാണ് ഉള്ളത്. അപ്പം ഫീഡ്ബാക്കിൻ്റെ ഒപ്പം തന്നെ അതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്യുക, അതിൻ്റെയോടൊപ്പം തന്നെ നിങ്ങളുടെ ചോദ്യവും ചോദിക്കുക. നമുക്ക് ചെറിയ ചില ചോദ്യങ്ങൾ വരുന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, ദിസ് പാൻഡമിക് ഹാസ് അഫക്റ്റഡ് ഓൾ അവർ ലീവ്സ് ഇൻ സം വേ ഓർ അതർ, പേഴ്സണലി, ഇമീഡിയറ്റ് ഫാമിലി, റിലേറ്റീവ്സ് എക്സെട്ര. വേർ എവർ ഇറ്റ് ഹാസ് ടച്ച് ദർ ഹാസ് ബീൻ ലോസസ് ആൻഡ് സംടൈംസ് മാസീവ് ലോസസ്. ഇൻ ദ മിഡ്സ്റ്റ് ഓഫ് ദീസ് ലോസസ് ഹൗ ടു ഫൈൻഡ് സ്ട്രെങ്ത് ടു റിക്കവർ ആൻഡ് മൂവ് ഓൺ വിത്ത് ലൈഫ്. ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ചോദ്യം. നമ്മൾ അറിയുന്ന പോലെ ഈ പാൻഡമിക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ സമസ്ത മേഖലകളിലും അഫക്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത്ര നഷ്ടങ്ങളുടെ ഒരു സമയത്ത് എങ്ങനെ ജീവിതത്തിൽ പ്രതീക്ഷ വീണ്ടെടുത്ത് മുന്നോട്ട് പോകാം എന്നാണ് ചോദ്യം. വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്, വളരെ പ്രായോഗികമായിട്ട് ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒരു ചോദ്യവുമാണത്. ആ ചോദ്യം തീർച്ചയായിട്ടും ഉത്തരം നൽകപ്പെടേണ്ട ഒരു ചോദ്യം തന്നെയാണ്. നാം നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യ ജീവിതം വളരെ സങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ ലളിതമായ ഉത്തരങ്ങൾ അതിന് നൽകാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഒരു ഓരോരുത്തരും അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ, അവർ കടന്നു പോകുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യത ഉത്തരങ്ങൾ നൽകാൻ ബുദ്ധിമുട്ടാണെങ്കിലും ചില പൊതു കാര്യങ്ങൾ നമുക്ക് അതിനെക്കുറിച്ച് പറയാം. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം, കോവിഡ് ഉണ്ടാക്കിയ പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞാൽ, കോവിഡ് ചില ഭവനങ്ങളിലെ പ്രിയപ്പെട്ടവർ വേർപാടുണ്ടാക്കി, ചില ഭവനങ്ങളിലെ വലിയ രോഗത്തിന്റെ ദുരിതപൂർണ്ണമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാക്കി, പലർക്കും സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കി. പക്ഷേ ഇത്തരം പ്രതിസന്ധികൾ വരുമ്പോൾ ഒന്ന് ഓർക്കണം, ഈ പ്രതിസന്ധികൾക്ക് ഒരു ഉത്തരം നേരിട്ട് പറയാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത് നമ്മുടെ ലളിതമായ ഉത്തരങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു സങ്കീർണതയാണ് മനുഷ്യന്റെ പ്രതിസന്ധികൾ. നേരിട്ടതിന് ഉത്തരം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ പലപ്പോഴും പറയാനായിട്ട് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല പല വൈ ക്വസ്റ്റ്യൻസ്, നമ്മുടെ ഈ കാര്യത്തിൽ മാത്രമല്ല ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട വശങ്ങളെ കുറിച്ചുള്ള വൈ ക്വസ്റ്റ്യൻസ്, ഈ ക്വസ്റ്റ്യൻസ് ഒരിക്കലും ആൻസേർഡ് അല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ കടന്നു പോകേണ്ട കാര്യമില്ല, ഇതിനപ്പുറത്തേക്ക് നീളുന്ന വലിയ പ്രത്യാശയുടെ ഒരു അനുഭവം ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കർത്താവായ യേശു ക്രിസ്തുവുമായിട്ടും ജീവൻ ബന്ധത്തിലേക്ക് വരാൻ ദൈവം നമുക്ക് എല്ലാവർക്കും അവസരം വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ പ്രയാസങ്ങളെ മറികടക്കുന്ന വലിയ പ്രത്യാശ അവിടെ ലഭ്യമാണ്. ഇനി
ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ചെയ്യാനായിട്ടുള്ള സമയവും സ്വാതന്ത്ര്യവും ഇപ്പോഴുണ്ട്. ഇനി അങ്ങനെ ചെയ്തിട്ടുള്ളവർക്കാകട്ടെ ഈ ചെറിയ പ്രയാസങ്ങൾ തരണം ചെയ്യാനായിട്ട് ദൈവത്തിന്റെ കൃപ വളരെ ലഭ്യമാണ്. അവർക്ക് ദൈവത്തിന്റെ സഹായം പ്രാർത്ഥനയിലൂടെ ദൈവത്തിന്റെ വചനത്തിലൂടെ ഒക്കെ ദൈവം നൽകുന്നുണ്ട്. അത് സ്വീകരിക്കുകയും അത് ശക്തിപ്പെടുകയും ചെയ്യാം. മാത്രമല്ല ചരിത്രം പരിശോധിക്കുമ്പോൾ ലോകത്തിൽ എന്തെങ്കിലും സംഭാവനകൾ നൽകിയ, ലോകത്തിന് ഗുണപരമായ നിലയിൽ എന്തെങ്കിലും നന്മ ചെയ്ത എല്ലാ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങളുടെ അനുഭവത്തിലൂടെ കടന്നുപോയ ആളുകളാണ്, വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. വ്യക്തിപരമായിട്ടും മറ്റേതെങ്കിലും രീതിയിലൊക്കെ ഉള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയ ആളുകൾക്കാണ് ലോകത്തിന് ഒരു ലെഗസി നൽകാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇതൊരു ചരിത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അനുഭവങ്ങൾ നമ്മുടെ മാത്രം അനുഭവങ്ങളായിട്ട് കാണേണ്ട, അത് മനുഷ്യവർഗത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതിന്റെ പിന്നിലുള്ള കാരണം നമ്മൾ പറഞ്ഞു. എന്നാൽ അതിന് മറികടക്കുന്ന, അതിനും അപ്പുറത്തേക്ക് എത്തുന്ന വലിയ പ്രത്യാശയുടെ ചരിത്രം നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കർത്താവായിട്ടുള്ള യേശുക്രിസ്തു നൽകുന്ന വലിയ സന്തോഷവും പ്രത്യാശയും ഇന്ന് തന്നെ സ്വന്തമാക്കുക, ദൈവത്തിന്റെ വചനത്തിലൂടെ നൽകുന്ന ആശ്വാസം സ്വീകരിക്കുക, പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന ധൈര്യം നേടിയെടുക്കുക, അങ്ങനെ ഈ പ്രതിസന്ധിയെ നമുക്ക് അഭിമുഖീകരിക്കാൻ സാധിക്കും. താങ്ക് യു അങ്കിൾ. സോ വീണ്ടും ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. രണ്ടാമത്തെ ഒരു ചോദ്യത്തിലേക്കും കൂടെ കിടക്കുകയാണ്. ഈസ് COVID-19 എ ജഡ്ജ്മെന്റ് ഫ്രം ഗോഡ്? അതും ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. കാരണം ദൈവം മനുഷ്യവർഗത്തെ ന്യായവിധിക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ചില ആളുകൾ ഇങ്ങനെയും കൂടി പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇന്ന സമുദായത്തെ ന്യായവിധിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ചില സമുദായത്തിലേക്ക് പേര് പറയുന്ന ചില ആളുകളിലേക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ വളരെ ജഡ്ജ്മെന്റലായി സംസാരിക്കുമ്പോൾ അത് വലിയ മുഴുവും പ്രയാസം ഉണ്ടാകും. ഒരുപക്ഷെ ചില കാര്യങ്ങളിൽ ബൈബിൾ വായിക്കാൻ ബൈബിളിനോട് പരിചയമുള്ള ആളുകൾക്കറിയാം, ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ ഇത് ഇന്നതുകൊണ്ട് ഇന്ന കാരണം കൊണ്ട് സംഭവിച്ചു, അതിന്റെ കാരണം ഇതാണ്, അതുകൊണ്ട് ഇത് അനുഭവിച്ചു എന്ന് പറയുന്ന ചുരുക്കം ചില രംഗങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ മറ്റ് പല ഇടങ്ങളിലും അങ്ങനെ കൃത്യമായിട്ടുള്ള കാര്യകാരണ സംവിധാനം, ഒരു ഒരു കണക്ഷൻ അവിടെ പറഞ്ഞിട്ടില്ല. നമ്മുടെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മള് ഈ പ്രത്യേകിച്ച് ആധുനിക ലോകത്ത് ജീവിക്കുമ്പോൾ എന്തിനും കാരണം കാണണം എന്നാണ് നമ്മൾ കരുതുന്നത്. ഒരു ഒരു ലോ ഓഫ് കൊസേഷൻ ഒക്കെ നമ്മൾ പറയും, ദിസ് കോസ് ദിസ് എന്ന രീതിയിൽ. അപ്പോ അങ്ങനെ ഒരു കോസ് ഇഫക്റ്റ് ഒരു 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 രീതിയിലാണ് പലപ്പോഴും നമ്മുടെ ചിന്ത പോകുന്നത്. എന്നാൽ ജീവിതത്തിന്റെ വലിയ യാഥാർത്ഥ്യങ്ങൾക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള ലളിത ഉത്തരങ്ങളിലൂടെ ഉള്ള കാരണങ്ങൾ കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല കൃത്യമായിട്ട് ഇത് ദൈവത്തിന്റെ ജഡ്ജ്മെന്റ് ആണ് എന്ന് ആധികാരികമായിട്ട് ദൈവം പറയാത്തിടത്തോളം നമുക്ക് അറിയില്ല. കാരണം ദൈവമാണല്ലോ ജഡ്ജ്മെന്റ് നടത്തുന്നത്. അപ്പൊ ദൈവത്തിന്റെ മനസ്സ് ആ രീതിയിൽ നമുക്ക് അറിയാത്തതുകൊണ്ട് ദൈവത്തിന്റെ ന്യായവിധി ആണോ എന്ന് നമുക്ക് അറിയില്ല. അതേസമയം ഈ ജഡ്ജ്മെന്റ് നേരത്തെ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഈ സഫറിങ്സ് അല്ലെങ്കിൽ ഈ ദുരന്തം എന്ന് പറയുന്ന പോലെ ഒരു മിസ്റ്ററിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ വലിയ മിസ്റ്ററിയാണ്, അത് വലിയൊരു രഹസ്യ സ്വഭാവമുള്ളൊരു കാര്യമാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു ജഡ്ജ്മെന്റൽ, ഒരു ഡോഗ്മാറ്റിക് ജഡ്ജ്മെന്റൽ ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഇതിൽ നിന്ന് പഠിക്കാനായിട്ടുള്ള പാഠങ്ങൾ പഠിക്കുക. തീർച്ചയായിട്ടും വലിയ പാഠങ്ങൾ പഠിക്കാനുണ്ട്. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നതായിട്ട് വലിയ സത്യങ്ങളുണ്ട്. നമ്മൾ ഓർത്തുപോലെ മനുഷ്യന്റെ പ്രൈറിറ്റി എന്ന് പറയുന്നത് വലിയ സത്യമാണ്. മനുഷ്യൻ എത്രമാത്രം ബലഹീനനാണെന്നുള്ള സത്യം നമ്മൾ ഓർമ്മിക്കുകയാണ്. മനുഷ്യൻ എത്രമാത്രം ദുർബലനാണ്, എത്ര ഉറച്ചു നിന്നാലും അവനോട് കേവലാണ് ചിന്തിച്ചാലും അവൻ നെഞ്ചുയർത്തി അങ്ങനെ തലയുയർത്തി കൈ അങ്ങനെ ആകാശത്തിലേക്ക് മുഷ്ടിയൊക്കെ ഉയർത്തി നിന്നാലും അവൻ കേവലം ഒരു ശ്വാസത്തിന് മാത്രം പര്യാപ്തനാണ്. ഒരു ശ്വാസം നിന്നുപോയാൽ അവൻ മരിച്ചു വീഴുന്ന കാഴ്ച, പ്രാണവായുവിന്റെ അഭാവത്താൽ അവർ മരിച്ചു വീഴുന്ന കാഴ്ച നോക്കുന്നുണ്ട്. അതുകൊണ്ട് മനുഷ്യന്റെ ബലഹീനതയെ കുറിച്ച്, മനുഷ്യൻ അഹങ്കരിക്കുന്നതിന്റെ അതിന്റെ അബദ്ധത്തെ കുറിച്ചൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന വലിയ സത്യമാണ്. മാത്രമല്ല നമ്മൾ എത്രമാത്രം പരസ്പര ബന്ധിതരാണ്, നമുക്ക് ജീവിക്കാനായിട്ട് എസെൻഷ്യലായിട്ട് വേണ്ടത് എത്ര കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്, പലതും നമ്മുടെ രക്ഷുതി മാത്രമല്ലേ, നമ്മൾ സമാഹരിക്കുന്ന ഒന്നും നമുക്ക് പ്രയോജനപ്പെടുന്നില്ലല്ലോ എന്നുള്ള ഒരുപാട് പാഠങ്ങൾ പഠിക്കുകയും വളരെ സഹാനുഭൂതിയോടും സഹവർത്തിത്വത്തോടും കൂടി ജീവിക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുക. ഇതിന്റെ വലിയ ഇതിന്റെ കാര്യകാരണങ്ങൾ നമുക്ക് റിവീൽ ചെയ്ത് കിട്ടുന്നത് വരെ കാത്തിരിക്കുക. ഒരുപക്ഷെ നമ്മുടെ ലോക നമ്മുടെ കാലഘട്ടത്തിൽ അത് റിവീൽ ചെയ്ത് കിട്ടിയില്ല എന്ന് വന്നേക്കാം. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, അതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് ചിന്തിക്കുക. ഓക്കെ, താങ്ക് യു. ഒരു ചോദ്യം കൂടെ, വൈ കുഡ് ഗോഡ് ക്രിയേറ്റ് എ വേൾഡ് വിത്തൗട്ട് ഈവിൽ ആൻഡ് സഫറിങ്? അതും ഇതുപോലെ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ദൈവത്തിന് എന്തുകൊണ്ട് ഒരു ഒരു സഫറിങ്സ് ഇല്ലാത്ത
അല്ലെങ്കിൽ വേദനകളോ സങ്കടങ്ങളോ മരണങ്ങളോ ദുരന്തങ്ങളോ ഇല്ലാത്തൊരു ലോകത്തെ ദൈവം നിങ്ങളോട് സൃഷ്ടിച്ചുകൂടാ എന്നൊരു ചോദ്യമാണ്. ദൈവത്തിന്റെ കഴിവിനെ കുറിച്ചാണ് ചോദ്യമെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന് സാധിക്കും, അതിന് സംശയമൊന്നുമില്ല. കാരണം ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞൊരു വലിയ ചോദ്യമുണ്ട്, മനുഷ്യന്റെ സ്വാതന്ത്ര്യം എന്നുള്ള വലിയൊരു ചോദ്യം. ആ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. നമ്മൾ മോറൽ ബീയിങ്സ് എന്ന് പറയും, നമ്മൾ മോറൽ ബീയിങ്സ് എന്ന് പറയും. മനുഷ്യനെ കുറിച്ച് പറയുന്നത് മെൻ ആർ മോറൽ ബീയിങ്സ് എന്ന് വെച്ചാൽ മനുഷ്യൻ ധാർമ്മികതയുള്ള വ്യക്തികളാണ്, ജീവികളാണ് എന്ന് പറയും. ഈ ധാർമ്മികതയുടെ അടിസ്ഥാന കാര്യം എന്താണെന്ന് അറിയാമോ? ചോയ്സ് ആണ്, തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പില്ലാത്തൊരു ധാർമ്മികതയില്ല. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതായിട്ടുള്ള സ്നേഹത്തെ കുറിച്ചുള്ള ചോദ്യമുണ്ട്, ബന്ധങ്ങളെ കുറിച്ച് ചോദ്യമുണ്ട്. അവിടെയൊക്കെ വേണ്ട തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. വിവാഹത്തെ കുറിച്ച് പറയുകയാണ്, വിവാഹം കഴിക്കാനായിട്ട് വരുന്ന പുരുഷനോട് സ്ത്രീയോടും ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ സ്വതന്ത്ര ഇച്ഛയോടും മനസ്സോടും കൂടിയാണോ ഈ പെൺകുട്ടിയെ സ്വീകരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം വെച്ചാല് അവന്റെ ഒരു ഐച്ഛികമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്, ഒരു ഓപ്ഷൻ ആണ്, അവന്റെ ഓപ്ഷൻ ഒരു ചോയ്സ് ആണ് അവിടെ അവൻ എക്സിക്യൂട്ട് ചെയ്യുന്നത്. ആ ഒരു സാധ്യത ഉള്ളിടത്തെ സ്നേഹത്തിന് നിലനിൽക്കുന്നു, അവിടെയും മൊറാലിറ്റിക്ക് നിലനിൽക്കുന്നു. അപ്പോൾ ദൈവം മനുഷ്യനെ സ്വതന്ത്രനായിട്ട് സൃഷ്ടിച്ചപ്പോൾ അവനെ കുറിച്ച് CS Lewis എന്ന പ്രസിദ്ധനായുള്ള പണ്ഡിതൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് സ്നേഹിക്കാനായിട്ടുള്ള ചോയ്സ് ഉണ്ടെങ്കിൽ, സ്നേഹിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ദേർ ഷുഡ് ബി എ ചോയ്സ് ടു ഹെയ്റ്റ് ഓൾസോ. അതും ഉണ്ടാവണം, എന്നാലേ അത് ചോയ്സ് എന്ന് പറയാൻ പറ്റുള്ളൂ. ലവ് ഹെയ്റ്റും ഉണ്ടാവണം, എന്നിട്ട് ഐ ചൂസ് ടു ലവ് എന്ന് പറയണം. അപ്പൊ ആ അവിടെയാണ് സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ആ സ്വാതന്ത്ര്യം മനുഷ്യൻ ദൈവം കൊടുത്തു. ആ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്തത് കൊണ്ടാണ് ദ അബ്യൂസ് ഷിയർ അബ്യൂസ് ആൻഡ് മിസ്യൂസ് ഓഫ് ഹിസ് ഫ്രീഡം ലെഡ് ടു ദിസ് ഡിലമ ദിസ് സിറ്റുവേഷൻ. അതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ എല്ലാം പിന്നിലുള്ളത്. അതുകൊണ്ട് ദിസ് വി ആർ ലിവിങ് ഇൻ എ ഫ്രാക്ചേർഡ് വേൾഡ്, ബട്ട് വി കാൻ കോൾ ഇറ്റ്സ് എ ഫ്രാക്ചേർഡ് വേൾഡ്, ഇറ്റ്സ് എ ഡിസേബിൾഡ് വേൾഡ്. ഇത് ദൈവത്തിന്റെ ഫുൾ പൊട്ടൻഷ്യലുള്ള ലോകമല്ല, ദൈവത്തിന്റെ വിഭാവനം ചെയ്ത ലോകമല്ല. കാരണം ബിക്കോസ് ഓഫ് ദി ഫെയിലിയർ ഓഫ് മാൻ, ബിക്കോസ് ഓഫ് ദ മിസ്യൂസ് ഓഫ് ഹിസ് ചോയ്സ്, ഹി മേഡ് ഓഫ് ദിസ് ഹെൽ. അപ്പൊ മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു സ്വയംകൃത അനർത്ഥമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ ദുരന്തം മനുഷ്യൻ ഇപ്പോൾ അനുഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദൈവം അതിന് പരാജയപ്പെട്ടു പോകില്ല. ദൈവം അതിനുള്ള ഉത്തരം വളരെ മനോഹരമായിട്ടും നമുക്ക് സ്വീകരിക്കാൻ തരുന്ന രീതിയിലും വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും മനോഹരമായ വശം. അതുകൊണ്ട് ദൈവത്തിന്റെ കഴിവിനെ കുറിച്ച് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. താങ്ക് യു അങ്കിൾ. സോ നമുക്ക് സമയത്തിന്റെ ഒരു ചെറിയ ഷോർട്ടേജ് ഉണ്ട്, അതുകൊണ്ട് വേഗത്തിൽ ഈ ഒരു ക്വസ്റ്റ്യനും കൂടെ ഉത്തരം പറയാമെന്ന് വിചാരിക്കുന്നു. ചോദ്യം ഇങ്ങനെയാണ്, ഇസ് ദർ എനി പോസിറ്റീവ് വി ക്യാൻ ടേക്ക് ഫ്രം ദിസ് പാൻഡമിക് ഈവൻ ഇൻ ദിസ് സഫറിങ്സ്? ഇസ് ദർ എനി പോസിറ്റീവ് വി ക്യാൻ ടേക്ക് ഫ്രം ദിസ് പാൻഡമിക്? നമ്മൾ നേരത്തെ പറഞ്ഞ ചില ഉത്തരങ്ങളിൽ ഉത്തരം തീർച്ചയായിട്ടും വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഏത് രംഗത്തിലും ഏത് അവസ്ഥയിലും നമുക്ക് തീർച്ചയായിട്ടും നന്മകൾ ലഭിക്കും, അല്ലെങ്കിൽ നല്ല ചിന്തകൾ ലഭിക്കും, നല്ല ടേക്ക് അവേ അതിൽ നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവും എന്നൊരു സംശയമില്ല. അപ്പോൾ ഇവിടെയും തീർച്ചയായിട്ടും ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ ആരാണെന്ന് ചിന്തിക്കാനായിട്ടുള്ള ഒരു തിരിച്ചറിവിലേക്ക് വരാനായിട്ട് വലിയൊരു അവസരമുണ്ട്. ഒരിക്കൽ കൂടി ഒരു റിഫ്ലക്റ്റീവ് തിങ്കിങ്, നമ്മളെ കുറിച്ച് തന്നെ ചിന്തിക്കാൻ, ഞാൻ ആരെന്നും എന്റെ സ്ഥാനം എന്തെന്നും എന്റെ നിയോഗം എന്തെന്നും ഞാൻ എന്നെ കുറിച്ച് ചിന്തിക്കുന്നത് ശരിയായിട്ടുള്ള ചിന്തകളാണോ എന്നൊക്കെ പരിശോധിക്കാൻ, ഒക്കെ എന്നെ മനസ്സിലാക്കാൻ, അതേപോലെ തന്നെ എനിക്ക് ചുറ്റുമുള്ള ലോകത്തെ മനസ്സിലാക്കാൻ, ആ ലോകത്തോട് ഞാൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നുവെന്നും അവിടെയുള്ള ആളുകളും ഞാനും തമ്മിലുള്ള ബന്ധം എത്ര പ്രധാനപ്പെട്ടതാണെന്നും, അതേപോലെ തന്നെ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഈ ലോകത്തിന്റെ ഡിസൈനറും അതിന്റെ മേക്കറും അതിന്റെ ഉടമസ്ഥരും ഒക്കെയായിട്ടുള്ള ദൈവവുമായിട്ടുള്ള എന്റെ ബന്ധത്തെ കുറിച്ച് ചിന്തിക്കാൻ ഒക്കെയുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത് നൽകിയത്. ഇറ്റ്സ് എ ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി. ഇതുവരെ നമ്മൾ പലപ്പോഴും അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. നമ്മൾ തിരക്കിലായിരുന്നു, ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഒന്നിന്റെ ഒന്നിനു പുറകെ പെട്ടെന്ന് മേലെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദൈവം ഒരു ഫുൾ സ്റ്റോപ്പ് വന്നിരിക്കുകയാണ്, ലെറ്റ് അസ് തിങ്ക് റിഫ്ലക്റ്റീവ്ലി, എന്നിട്ട് ഉത്തരങ്ങളിലേക്ക് വരാൻ, ഒന്നുകൂടി പുനഃപരിശോധിക്കാൻ, തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താൻ, പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ, നേരത്തെ പറഞ്ഞ പോലെ യേശു ക്രിസ്തുവുമായിട്ടൊരു ബന്ധത്തിലേക്ക് വന്നില്ലെങ്കിൽ വരാൻ, അതിനുള്ളൊരു അവസരം ഇതിനോട് തന്നിരിക്കുകയാണ്. അപ്പൊ ദിസ് ഈസ് എ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. ദാറ്റ്സ് എ ബിഗസ്റ്റ് ടേക്ക് അവേ ഓഫ് ദിസ് COVID-19. ഓക്കെ, താങ്ക് യു സർ. സോ നമ്മള് സമയപരിമിതി മൂലം ഈ ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇനിയും
നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കോമ്പസ് എന്ന പേരുള്ള എഫ് പി പേജിലും അതുപോലെ തന്നെ മെയിൽ ഐ ഡി ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിലേക്കെല്ലാം ചോദിക്കാവുന്നതാണ്. നമുക്ക് നമുക്ക് കണക്റ്റഡ് ആയിട്ടിരിക്കാം. നമ്മളിപ്പോ ഈ ഒരു വെബിനാർ സെഷന്റെ കൺക്ലൂഷൻ ചെയ്യുകയാണ്. ഞാൻ ഒരു കാര്യം ആദ്യം പറഞ്ഞിരുന്നാലും അവസാനം പറയിക്കാതെ പറഞ്ഞിരുന്നാലും ഒരു ഒരു ഏതാനും സെക്കൻഡുകൾ ഞാൻ എടുക്കട്ടെ. അംഗോള പ്രിസണിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അമേരിക്കയിലെ ഏറ്റവും വലുതും ഏറ്റവും അധികം ഇൻമേറ്റ്സ് ഉള്ളതും ഏറ്റവും ഭീകരന്മാരായിട്ടുള്ള തടവുകാരുള്ളതുമായിട്ടുള്ള പ്രിസണിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അവിടെ എന്താണ് സംഭവിച്ചത്? 1995 അവരൊരു പുതിയ വാർഡൻ ചാർജ് എടുത്തു. അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഈ ആളുകളെ മാനേജ് ചെയ്യുന്നത് വളരെ വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അവസാനം അദ്ദേഹം കർത്താവായിട്ട് യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ആ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്ന മാറ്റത്തെ ഈ ആളുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമല്ലോ എന്ന് കരുതി അദ്ദേഹം അവിടെ ഒരു ബൈബിൾ പഠന കേന്ദ്രം ആരംഭിച്ചു. അതിനെക്കുറിച്ച് ചില രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടായി, പക്ഷേ അവിടെ ഒരു ബൈബിൾ സ്കൂൾ ആരംഭിച്ചു. ഈ ഇൻമേറ്റ്സിനെ അവിടെ ചേർത്ത് പഠിപ്പിക്കാൻ തുടങ്ങി. അവരുടെ വഴികളിലും ഇടനാടുകളിലും ഒക്കെ വളരെ ഹൃദയസ്പർശിയായിട്ട് ബൈബിൾ വാക്യങ്ങൾ എഴുതി വെച്ചു. എന്താണ് സംഭവിച്ചത് അറിയാം? ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത് ഏറ്റവും മികച്ച ഒരു ഇടമായിട്ട് മാറി. ഇന്ന് നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ നിങ്ങൾ ഇന്റർനെറ്റിലോ സെർച്ച് ചെയ്താൽ അംഗോള പ്രസൻ എന്ന് സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ നിരവധി ടെസ്റ്റിമണീസ് നിങ്ങൾക്ക് കാണാം. അവിടെയുള്ള തടവുകാർ അവർ പുറലോകം കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലെപ്പോലെ പരോളം വരുന്ന ആളുകളല്ല അവർ. അവരവിടെ കിടക്കും ജീവിതകാലം, വർഷം മുഴുവൻ അവിടെ കിടക്കും. 99 ആണ് അവരുടെ ലൈഫ് ഇംപ്രസ്മെന്റ്, അവിടെ കിടക്കും. പക്ഷെ അവര് വന്ന് പറയുന്ന സാക്ഷികൾ കേൾക്കാം, അവരുടെ ജീവിതത്തിലുള്ള വ്യതിയാനത്തെ കുറിച്ച് കേൾക്കാം, അവർ നമുക്ക് നൽകുന്ന ഉപദേശം നമുക്ക് കാണാം. എന്താണ് വ്യത്യാസം എന്ന് അറിയാമോ? നമ്മൾ നേരത്തെ പറഞ്ഞ ദൈവം നടത്തിയ ആ വലിയ വഴിയിലേക്ക് അവർ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് ഒരു കൺക്ലൂഷൻ ആയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. താങ്ക് യു. അപ്പം സാർ പറഞ്ഞ അങ്കോള ടെസ്റ്റിമണി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രൗസ് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ ഈ വെബിനാർ സെഷന്റെ കൺക്ലൂഷനിലേക്ക് പോവുകയാണ്. കോമ്പസ് എന്നായിരുന്നു ഞങ്ങൾ ഈ വെബിനാറിന് പേരിട്ടത്. നമുക്കറിയാം കോമ്പസ് എന്ന് പറഞ്ഞ ഉപകരണം നമ്മൾ ഉപയോഗിക്കുന്നത് ദിശ കണ്ടുപിടിക്കാനായിട്ടാണ്. അതേ അർത്ഥത്തിൽ തന്നെ ദിശ തെറ്റി പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലും സങ്കടങ്ങളിലുമൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്ന മനുഷ്യർക്ക് ഒരു നേരായിട്ടുള്ള ദിശ കാണിച്ചു കൊടുക്കണം എന്ന ഒരു ആഗ്രഹത്തിൽ, എന്ന ഒരു ലക്ഷ്യത്തിലാണ് ഈ ഒരു വെബിനാർ സീരീസ് ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇത് തിരുവനന്തപുരത്തെ സഭയാണ് ഈ വെബിനാർ സീരീസ് കണ്ടക്ട് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും ബൈബിളിൽ വിശ്വസിക്കുന്ന, യേശു ക്രിസ്തുവിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്ന ഒരു സഭയാണ് തിരുവനന്തപുരത്തെ സഭ. ഞങ്ങൾ ഞായറാഴ്ചകളിലാണ് കൂടി വരാറുള്ളത്, ദൈവത്തെ ആരാധിക്കാനായിട്ട് കൂടി വരാറുള്ളത്. കൂടാതെ ചർച്ചിൻ്റെ വെബ്സൈറ്റ്, ഫേസ്ബുക്ക് പേജ്, അതെല്ലാം നിങ്ങളുടെ സ്ക്രീനിലിപ്പോൾ തെളിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സൈറ്റുകളിലൂടെ എല്ലാം നമുക്ക് കണക്റ്റഡ് ആയിട്ടിരിക്കാം. നിങ്ങളുടെ ഉള്ളിലെ സംശയങ്ങളെല്ലാം നമുക്ക് ചോദിക്കാം. ആദ്യമേ പറഞ്ഞ പോലെ ഇതൊരു വെബിനാർ സീരീസ് ആണ്. അതുകൊണ്ട് തന്നെ തുടർന്നും ഈ സീരീസ് കണ്ടിന്യൂ ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടുത്തൊരു സെഷൻ അത് സെപ്റ്റംബറിലേക്കാണ് പ്ലാൻ ചെയ്യുന്നത്. അതുവരേക്കും നിങ്ങളുടെ ഉള്ളിലുള്ള സംശയങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളോട് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അതെല്ലാം ഈ മെയിൽ വഴിയും അതുപോലെ തന്നെ വെബ്സൈറ്റ് വഴിയും ഫേസ്ബുക്ക് വഴിയും എല്ലാം ചെയ്യാവുന്നതാണ്. സോ ഞാൻ അധികം സമയം കളയുന്നില്ല. കുറച്ചു പേരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു സെഷൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അതെ, ആദ്യമേ കടന്നു വന്നിരിക്കുന്ന നിങ്ങളെല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നൊരു നന്ദി പറയാണ്. കാരണം ഏതൊരു വെബിനാറിൻ്റെയും കാതൽ എന്ന് പറയുന്നത് അതിൽ പങ്കെടുക്കുന്ന ആളുകളാണ്. അപ്പം നിങ്ങളെല്ലായിരുന്നെങ്കിൽ ഈ ഒരു വെബിനാർ ഒരിക്കലും ഒരു സക്സസ്ഫുൾ ആവില്ലായിരുന്നു. ഇത്രയും നേരം മെസ്സേജ് കേട്ടിരുന്ന് ഇതിൽ പ്രതികരിച്ച് ക്രിയേറ്റീവായിട്ട് പങ്കെടുത്ത നിങ്ങളെല്ലാവർക്കും ഉള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നന്ദി പറയേണ്ട മറ്റൊരാള് മിസ്റ്റർ പി സി ബെന്നിയാണ്. ഞങ്ങളെല്ലാവരും സ്നേഹത്തോടെ പി സി ബി എന്ന് വിളിക്കുന്ന മിസ്റ്റർ പി സി ബെന്നി സന്തോഷത്തോടെ വന്നു. അതുപോലെ തന്നെ ഈ ക്ലാസ്സിന് ഈ ഒരു സെഷനെ നയിച്ച് നല്ല മെസ്സേജുകൾ നൽകി. സോ മിസ്റ്റർ പി സി ബെന്നി, താങ്ക് യു ലോഡ് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചതിന്, ഈ ഒരു സെഷൻ ഇത്ര നന്നായിട്ട് കൈകാര്യം ചെയ്തതിന്. താങ്ക് യു ലോഡ്.
സോ അതുപോലെ തന്നെ ഈ ഒരു വെബിനാറിന് പിന്നിൽ പ്രവർത്തിച്ച അനേകം പേര് ഇവിടെയുണ്ട്, ഈ വെബിനാർ തന്നെയുണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറയാൻ പറ്റാത്തതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ കാരണം അത്രയധികം അധ്വാനിച്ചവരാണ് അവരെല്ലാവരും. ഈ വെബിനാറിന്റെ പ്ലാനിങ് തൊട്ട് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നവടം വരെ ഒരുപാട് മീറ്റിങ്ങുകളായിട്ടും പിന്നെ ടെക്നിക്കൽ വർക്കുകളായിട്ടും ഒരുപാട് അധ്വാനിച്ച പ്രിയപ്പെട്ടവരുണ്ട്. അവരോടെല്ലാവരോടും നന്ദി പറയുന്നു. ഏറ്റവും അവസാനമായിട്ട് ദൈവത്തോടും കൂടെ നന്ദി പറയുന്നു. കാരണം ഞങ്ങളെല്ലാം കുറവുകളുള്ള മനുഷ്യരാണ്. എന്നാൽ സർവശക്തനായിട്ടുള്ള ദൈവമാണ് നമ്മളെ ഈ ഒരു പരിപാടിയെല്ലാം ചെയ്യാനായിട്ട് ശക്തരാക്കിയത്, നിങ്ങളെ അഭിമുഖീകരിക്കാനെല്ലാം പ്രാപ്തരാക്കിയത് ദൈവമാണ്. ദൈവമാണ് ഈ ചിന്തകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകിയത്. അപ്പോൾ എല്ലാ മഹത്വവും എല്ലാ നന്ദിയും ദൈവത്തിന് സമർപ്പിക്കുന്നു. ഇതോടുകൂടെ ഈ ഒരു വെബിനാർ, ഈ സെഷൻ ഔദ്യോഗികമായിട്ട് അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു. താങ്ക് യു ഓൾ. പോയിട്ട് തിരക്കില്ലെങ്കിൽ എല്ലാവർക്കും വീഡിയോ ഓൺ ചെയ്യാം, നമുക്ക് പരസ്പരം അല്പം കാണാം. നമ്മൾ ഈ വീഡിയോ എൻഡ് ചെയ്യാം. ഓക്കെ, താങ്ക് യു.